ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൻ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനകാഞ്ചനശലാക്കയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा हरे कृष्णा. हरे कृष्ण माता जी हरे प्रणाम। कृष्ण माता जी प्रणाम. ഇന്ന് നമുക്ക് 14ാമത്തെ ശ്ലോകം. ഇന്നലെ നമ്മള് എന്താ പറയാ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. അപ്പൊ ഈ വിശ്വാസം 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഓരോരുത്തരുടെയും വ്യത്യസ്തമായ വിശ്വാസങ്ങൾ രൂപപ്പെടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. അതായത് സത്വഗുണത്തിലുള്ളവര് എന്താ പറയാ ദേവന്മാരെ ആരാധിക്കും, രജോ ഗുണത്തിലുള്ളവര് എന്താ പറയാ അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവർ എന്താണ് ഭൂതപ്രേത പിശാചുകളെ എന്താ പറയാ അനുസരിക്കും, അവര് ആരാധിക്കും. അപ്പൊ ഇങ്ങനെ പിന്നെ ഭക്തന്മാർ എങ്ങനെയാണ്? എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്യണേ എല്ലാവരും. അപ്പൊ ഈ ഭക്തന്മാർ എന്താണ്? അവര് വിശുദ്ധ സത്വത്തിലുണ്ടാവും. അപ്പൊ അവര് വിശുദ്ധ സത്വം അല്ലെങ്കിൽ വാസുദേവ അവസ്ഥ, അങ്ങനെയാണ് ഈ ഭക്തന്മാർ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവര് ഭഗവാൻ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ വാസുദേവനെയാണ് അവര് ആരാധിക്കുന്നത്. അപ്പൊ 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഓരോ വിശ്വാസവും രൂപപ്പെടുന്നത്. അപ്പൊ അവരുടെ ആഹാര രീതിയിലായിക്കോട്ടെ, അവരുടെ യജ്ഞത്തിലായിക്കോട്ടെ, തപസ്സില്, ദാനത്തില്, അവർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും നമുക്ക് എന്താ പറയാ ഏത് ഗുണത്തിലാണോ ആ രീതിയിലുള്ള ഒരു വിശ്വാസമാണ് അവര് പുലർത്തിക്കൊണ്ട് വരുന്നത്. അത് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇന്നലെ നമ്മൾ ആഹാര രീതി കണ്ടു. സത്വഗുണത്തിൽ എങ്ങനെയായിരിക്കും, രജോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും, പിന്നെ തമോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നോക്കി യജ്ഞം. അപ്പൊ സത്വഗുണത്തിൽ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്ങനെയായിരിക്കും സത്വഗുണത്തിലെ യജ്ഞം? എങ്ങനെയായിരിക്കും? ഫലോദ്ദേശമില്ലാതെ ശ്രദ്ധയാലും വേദവിധി പ്രകാരവും ആയിരിക്കും. അത് വേദവിധി പ്രകാരമായിരിക്കും, ഫലം ഉദ്ദേശിക്കാതെ ആയിരിക്കും. സത്വഗുണത്തിൽ അതായത് കർമ്മബോധത്തോടെ, അതായത് കർത്തവ്യ ബോധത്തോടെ ആയിരിക്കും. ഇതിന്റെ കർത്തവ്യം എന്നുള്ള രീതിയിലായിരിക്കും അവർ യജ്ഞം ചെയ്യുന്നത്. രാജസിക ഗുണത്തിൽ എങ്ങനെയാണ്? പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാൻ വേണ്ടിയോ ഇത് അഹങ്കാരം കാണിക്കാൻ അല്ലെങ്കിൽ ഗർവ് കാണിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രദർശിപ്പിക്കാനായിട്ട്, പിന്നെ ഫലം, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും ഈ രജോ ഗുണത്തിൽ അവര് യജ്ഞം ചെയ്യുന്നത്. പിന്നെ തമോ ഗുണത്തിലെ യജ്ഞം എന്തായിരിക്കും? വേദവിധി പ്രകാരമില്ലാതെയും അന്നദാനമില്ലാതെയും പ്രസാദ വിതരണമില്ലാതെയും മന്ത്രോച്ചാരണമില്ലാതെയും കൊടുക്കാതെയും വിശ്വാസമില്ലാതെയും. അപ്പൊ ഈ തമോ ഗുണത്തിലെ യജ്ഞം എന്തായിരിക്കും? അവിടെ വിധി പ്രകാരമായിരിക്കില്ല, അവിടെ മന്ത്രോച്ചാരണം ഉണ്ടായിരിക്കില്ല, അവിടെ വിശ്വാസം ഉണ്ടായിരിക്കില്ല, അവിടെ പ്രസാദ വിതരണം ഉണ്ടായിരിക്കില്ല. ഇതൊക്കെയാണ് അവിടുത്തെ കുഴപ്പം. പിന്നെ പൂജാരിക്ക് ദക്ഷിണ എന്നിവ അവര് കൊടുക്കാതെ, ഇതൊക്കെയാണ് ആ തമോ ഗുണത്തിലുള്ള യജ്ഞങ്ങൾ. അപ്പോ കലിയുഗത്തിലെ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതാണ് കലിയുഗത്തിന്റെ യജ്ഞം. ഓരോ യുഗത്തിന് ഓരോ യജ്ഞങ്ങളുണ്ട്. അപ്പൊ അതേപോലെ കലിയുഗ ധർമ്മം അല്ലെങ്കിൽ കലിയുഗ യജ്ഞം എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇന്നലെ
അതുപോലെ ആഹാരം കണ്ടു, യജ്ഞം കണ്ടു. ഇനിയിപ്പോ നമുക്ക് തപസ്. അപ്പൊ തപസ് എന്ന് പറയുമ്പോൾ സത്വഗുണത്തിലെ തപസ് എന്താ, പിന്നെ രജോ ഗുണത്തിൽ എന്താ, തമോ ഗുണത്തിൽ എന്താ, 3 രീതിയിലുള്ള തപസ് എങ്ങനെ. അപ്പൊ 3 രീതിയിൽ തപസ് എന്ന് പറഞ്ഞാൽ ആദ്യം ശരീരത്തിന്റെ, പിന്നെ എന്താണ് വാക്കുകളുടെ തപസ്സും, പിന്നെ മനസ്സിന്റെ തപസ്. അത് നോക്കാം. ഇപ്പൊ നമുക്ക് ശരീരത്തിന്റെ ആദ്യം ബോഡി. അപ്പൊ ശരീരത്തിന്റെ ശാരീരിക തപസ് എന്ന് പറയും, അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ 3 ശ്ലോകങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് 17-ാം അധ്യായത്തില് 14, 15, 16. കാരണം ഇത് ഒരു വ്യക്തിക്കും മനസ്സിലാക്കേണ്ട ശ്ലോകങ്ങളാണ്. കാരണം നമ്മൾ എങ്ങനെയാണ് ഒരു തപശ്ചര്യ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ എങ്ങനെ വെക്കണം, നമ്മുടെ ശരീരത്തെ എങ്ങനെ വെക്കണം, നമ്മുടെ വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്ന ശ്ലോകങ്ങളാണിത്. 14, 15, 16, 17-ാം അധ്യായത്തിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇതൊക്കെ. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ പറയുന്നു, ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാ ച ശാരീരം തപമുച്യത്തെ. ഇവിടെ എന്താ പറയുന്നത്, പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഈ ഉന്നതൻ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ശാരീരികമായ തപസ് എന്ന് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അതിൽ ഉൾക്കൊണ്ടിരിക്കണം. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത് ഇവിടെ, തപസ്, ശാരീരികമായിട്ടുള്ള തപസ് എന്തൊക്കെയാണ്, അതായത് പരമപുരുഷനായ ഭഗവാനെ പുരുഷനായ ഭഗവാനെ നമ്മൾ ആരാധിക്കുക. പിന്നെ എന്താണ്, ആധ്യാത്മിക ആചാര്യനെ. അപ്പൊ നമുക്ക് ആധ്യാത്മിക, നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസ്യനായ ഒരു ഗുരു ഉണ്ടെങ്കിൽ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ മനസ്സിലാക്കി. അപ്പൊ നമുക്ക് ആധ്യാത്മിക ഗുരു ഉണ്ടെങ്കിൽ ആ ഗുരുവിനെ വന്ദിക്കണം. പിന്നെ മാതാപിതാക്കളെ. അപ്പൊ എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ, പിന്നെ ഉന്നതർ എന്ന് പറയുന്നത്, അതായത് വയസ്സിന് മൂത്തവരെ കാണുമ്പോൾ നമ്മൾ അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക എന്നുള്ളത് ശാസ്ത്രവിധിയാണ്, അത് നമ്മൾ ചെയ്തിരിക്കണം. അതേപോലെ മാതാപിതാക്കൾ, എന്തുകൊണ്ട് മാതാപിതാക്കൾ അല്ലെ, അവര് നമുക്ക് ഈ ഒരു മൂല്യമായ ജന്മം നൽകി. നമുക്ക് ഇപ്പൊ കാണുന്ന ഭൗതിക ശരീരം എവിടുന്നാണ്, മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ നമുക്കിന്ന് ഇവിടെ ഇരുന്ന് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും ഭഗവാന്റെ ഭക്തിത സേവനം അനുഷ്ഠിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ കാരണമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. അപ്പൊ ഉന്നതരെ പോലും, അതേപോലെ വയസ്സിന് മൂത്തവരെ ആര് കാണുമ്പോഴും, മുതിർന്നവരെ കാണുമ്പോൾ നമ്മൾ എന്താണ്, അവരെ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം. അതൊക്കെ ശാസ്ത്രവിധികളാണ്. പിന്നെ എന്താണ്, ദേഹശുദ്ധി. നമ്മൾ ഇന്നലെ മനസ്സിലാക്കി 2 രീതിയിലുള്ള ശുദ്ധി അല്ലെ, ബാഹ്യശുദ്ധി, ആന്തരിക ശുദ്ധി, ആഭ്യന്തര അല്ലെങ്കിൽ ആന്തരിക ശുദ്ധി. അപ്പൊ ബാഹ്യശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ പല്ല് തേപ്പ്, കുളി, വസ്ത്രം മാറ്റൽ, ഇതൊക്കെയാണ്. പക്ഷെ ആന്തരിക ശുദ്ധി എന്ന് പറയുമ്പോൾ നാമം ജപിക്കുക. കാരണം അവിടെ ആത്മാവിനുള്ള ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അത് ആന്തരികമായിട്ടുള്ള ആത്മാവിനെയും മനസ്സിനെയും ഒക്കെ ശുദ്ധീകരിക്കുന്നു. പിന്നെ ദേഹശുദ്ധിയായി. പിന്നെ എന്താണ്, ലാളിത്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിത ശൈലി എങ്ങനെയായിരിക്കണം, വളരെ സിമ്പിൾ ആയിരിക്കണം, വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിത രീതി നമ്മൾ കൊണ്ടു നടക്കണം എന്നാണ് പറയുന്നത്. ലാളിത്യം, ബ്രഹ്മചര്യം, അതായത് എന്താ പറയുക, വൈവാഹിക ലൈംഗിക ബന്ധം മാത്രമേ എന്താണ് ഇത് അനുവദിച്ചിട്ടുള്ളൂ, നമ്മുടെ വേദങ്ങൾ അനുവദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഗൃഹസ്ഥാശ്രമത്തിൽ എന്താണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്, അതായത് വൈവാഹിക ബന്ധം, അതായത് വൈവാഹിക ജീവിതത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല എന്നതാണ് ബ്രഹ്മചര്യം. അഹിംസ എന്ന് പറയുമ്പോൾ ശാരീരിക തലത്തിൽ മാത്രമല്ല, അഹിംസ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ മാനസിക തലത്തിൽ മറ്റുള്ളവരെ നമ്മൾ മാനസികമായിട്ട് ഉപദ്രവിക്കുമ്പോഴും അത് അഹിംസയിൽ തന്നെ പെടുന്നതാണ്. അതേപോലെ ഒരു വ്യക്തിയുടെ, ഇപ്പൊ ഒരു കുടുംബത്തിൽ ഒരാൾ ആധ്യാത്മികമായി പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ തടസ്സപ്പെടുത്തുന്നത് പോലും ഹിംസയിൽ പെടും. അതുകൊണ്ടാണ് അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ ശാരീരികമായ തപസ് എന്തൊക്കെയാണ്, പരമപുരുഷനെ, ഒരു ബ്രാഹ്മണനെ, അതാണ് ബ്രാഹ്മണനെ കാണുമ്പോഴും അവരെ ആദരിക്കുക, വന്ദിക്കുക എല്ലാം വേണം. കാരണം ബ്രാഹ്മണൻ വേദജ്ഞാനമുള്ളവനായിരിക്കും, മറ്റുള്ളവരിലേക്ക് ആ ജ്ഞാനം പകർത്തി കൊടുക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും ബ്രാഹ്മണനെ. അപ്പോ ആദ്യം പരമപുരുഷനെ, പിന്നീട് ബ്രാഹ്മണനെ, ആധ്യാത്മിക ആചാര്യനെ, മാതാപിതാക്കളെ, ഉയർന്നവരെ നമ്മൾ എന്ത് ചെയ്യണം, ആരാധിക്കലും അല്ലെങ്കിൽ അവരെ വന്ദിക്കല്, ആരാധിക്കല്. രണ്ടാമത്തേത് ദേഹശുദ്ധി, പിന്നെ ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ. ഇതൊക്കെയാണ് ശരീരത്തിന്റെ തപസ്. ഇനിയിപ്പോ ഇവിടെ എന്താ പറയാ, വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ എങ്ങനെയായിരിക്കണം, അതാണ് അതിന്റെ തപസ്സിനെ കുറിച്ച് പറയുന്നത് ഇവിടെ. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചെയ്വ വാങ്മയം ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയ തപസ്. അപ്പൊ വാങ്മയ എന്ന് പറഞ്ഞ വാക്കുകൾ,
നമ്മുടെ ബോഡി എന്നുള്ളത് കഴിഞ്ഞു, ശരീരത്തിന്റെ കഴിഞ്ഞു, ഇപ്പൊ വാക്കിന്റെ. അപ്പൊ നമ്മൾ സംസാരിക്കുന്ന വാക്ക് എങ്ങനെയായിരിക്കണം? സത്യമായിരിക്കണം. സത്യം മാത്രമേ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ അരുതാത്തത് ചെയ്യുമ്പോഴല്ലേ നമുക്ക് അസത്യം പറയേണ്ട ആവശ്യം വരുന്നത്. നമ്മൾ ധർമാനുസൃതമായി അല്ലെങ്കിൽ എന്താണ് ശാസ്ത്രവിധി പ്രകാരം നമ്മുടെ ജീവിതം നയിക്കുമ്പോൾ നമുക്ക് അസത്യം പറയേണ്ട ആവശ്യമേ വരുന്നില്ല. നമ്മൾ അസത്യം എപ്പോഴാ പറയാ? നമുക്കറിയാം നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ അസത്യം പറയുന്നത്, അല്ലെ? നമ്മൾ ചെയ്യുന്നത് തെറ്റായിരിക്കും, നമുക്ക് നല്ല ബോധം ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ അസത്യം പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണോ ശാസ്ത്രവിധി, എങ്ങനെയാണോ വേദങ്ങളിൽ, എങ്ങനെയാണോ ഭഗവാന്റെ ഇച്ഛ, ആ രീതിയിൽ നമ്മൾ ജീവിതം നയിക്കുമ്പോൾ നമുക്ക് അസത്യം പറയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ സത്യം പറയാ. പിന്നെ എന്താ പറയാ, പ്രയോജനകരവും. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ഉപയോഗപ്പെടണം, അല്ലാതെ നമ്മൾ വെറുതെ സംസാരിച്ചിട്ട് എന്താ കാര്യം, അല്ലെ? അപ്പൊ പ്രയോജനകരമായിരിക്കണം നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, മറ്റുള്ളവർക്കൊരു പ്രയോജനം. ഇപ്പോ സത്യം പറയാന്ന് പറഞ്ഞാൽ ഒരു ഗുരുവിനെ തന്റെ ശിഷ്യന്മാരോട് എന്തും സത്യം തുറന്നു പറയാം. പക്ഷെ അതേ സമയം ഇപ്പൊ ഗുരു എന്താണ്, മറ്റുള്ളവരുടെ അടുത്ത് ഇടപഴകുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? ആ വ്യാകുലത ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വ്യാകുലപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും ഒരു ഗുരു സംസാരിക്കില്ല. പക്ഷെ തന്റെ ശിഷ്യനോട് എന്തും ഗുരുവിനെ തുറന്നു പറയാം. കാരണം എന്താണ്? ആ ഗുരു ശിഷ്യ ബന്ധം അങ്ങനെയുള്ളതാണ്. പക്ഷെ എന്നും പറഞ്ഞ് ഗുരു എല്ലാവരോടും ആ രീതിയിൽ സംസാരിക്കാൻ പറ്റില്ല. ആ ബന്ധത്തിൽ വരുമ്പോൾ ഗുരു എന്തും ശിഷ്യനോട് സംസാരിക്കാൻ പറ്റും. അപ്പൊ അതേപോലെ പ്രയോജനകരമായിരിക്കണം നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും, അതായത് നമ്മുടെ സംസാരം കേട്ട് മറ്റുള്ളവർക്ക് ആ ഉദ്വേഗം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള രീതിയിലൊന്നും നമ്മൾ സംസാരിക്കാൻ പാടില്ല. ഹിതകരവും, അതായത് കേൾക്കുന്നവർക്ക് ഒരു സുഖം തോന്നണം. നമ്മുടെ സംസാരം കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇനിയും കേൾക്കണം എന്നുള്ള തോന്നണം. മറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോ നിർത്തും എന്നുള്ളതല്ല മറ്റുള്ളവർക്ക് തോന്നേണ്ടത്. പക്ഷെ അതേപോലെ ഹിതകരമായിട്ട് നമ്മൾ സംസാരിക്കണം. അങ്ങനെയുള്ള ഒരു സംഭാഷണമായിരിക്കണം നമ്മുടെ. പതിവായുള്ള വേദമന്ത്ര ഉച്ചാരണം, അതാണ് സ്വാധ്യായാഭ്യസനം എന്ന് പറഞ്ഞാൽ. സ്വാധ്യായ എന്ന് പറഞ്ഞാൽ എന്താണ്? വേദശാസ്ത്രങ്ങളെ, വേദസാഹിത്യങ്ങളെ പഠിക്കുന്നത്. നമ്മളിപ്പോ ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ അതെന്താണ്? സ്വാധ്യായ അഭ്യസനം, അതാണ് ചെയ്യുന്നത്. പിന്നെന്താണ്? ഇതൊക്കെ എന്താണ്? വാങ്മയ തപസ്. വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നത്, വേദമന്ത്രങ്ങൾ പഠിക്കുന്നത്, ശ്ലോകങ്ങൾ പഠിക്കുന്നത്, ഇതൊക്കെ വാങ്മയ തപസ്സാണ്, വാക്കിന്റെ തപസ്സാണ് ഇതൊക്കെ. ഇപ്പോ അപ്രിയമായ സത്യങ്ങൾ, ഇപ്പൊ നമ്മൾ ചില സത്യങ്ങളുണ്ട്, അത് അപ്രിയമായ സത്യമായിരിക്കും. അതായത് ഇപ്പൊ ഒരു പേഷ്യന്റ് അല്ലെങ്കിൽ ഒരു രോഗി മരിക്കാൻ പോവുക എന്നുള്ളത് ഒരു ഡോക്ടർക്ക് മനസ്സിലായിരിക്കും. അദ്ദേഹം ആ വീട്ടുകാരെ വിളിച്ചു പറയുമായിരിക്കും ഇങ്ങനെ, അദ്ദേഹത്തിന് ഇനി അധികം സമയമില്ല, അദ്ദേഹം ഉടനെ തന്നെ ഏതാണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹം മരിക്കും എന്നുള്ളത് കാര്യം ഡോക്ടർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കായിരിക്കും. പക്ഷേ നേരിട്ടൊരു രോഗിയുടെ അടുത്ത് ചെന്നിട്ട് ഒരു ഡോക്ടറും ആ കാര്യം പറയില്ല. കാരണം എന്താണ്? ആ കേൾക്കുന്നവൻ അത് ഉദ്വേഗം ഉണ്ടാക്കും. അത് ഹിതകരമായിട്ടുള്ള വാക്കല്ല, അല്ലെ? ഇപ്പൊ കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പോ മരിക്കാൻ പോവാ എന്നുള്ള വാക്ക് അത് അത്രയും സുഖം തോന്നുന്ന ഒരു കാര്യമല്ല. അപ്പൊ ഡോക്ടർ എന്ത് ചെയ്യും? അപ്രിയമായ സത്യം, അതായത് സത്യം തന്നെയാണ്, പക്ഷെ അത് അപ്രിയമായ സത്യമായതുകൊണ്ട് അതിനെ ആ രീതിയിൽ അവതരിപ്പിക്കും, അല്ലെ? എല്ലാം ശരിയാവും, ഒന്നും പ്രശ്നമില്ല, നിങ്ങളുടെ എല്ലാ അസുഖവും മാറിക്കിട്ടും, വിഷമിക്കേണ്ട, ചിന്തിക്കേണ്ട എന്നൊക്കെ രീതിയിലാണ് ഒരു രോഗിയോട് ഡോക്ടർ സംസാരിക്കുക. കാരണം അത് ഉദ്വേഗം ഉണ്ടാക്കും, മരിക്കാൻ പോകുന്ന ഒരു വ്യക്തിയിൽ ഉദ്വേഗം ഉണ്ടാക്കും. പക്ഷെ നേരെ മറിച്ച് വീട്ടുകാരോടൊക്കെ അത് പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ടാവും. അതാണ്. അപ്പൊ നമ്മൾ ആ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ സന്ദർഭം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ആ വാക്കുകളെ ഉപയോഗിക്കാൻ. അതാണ് ഇപ്പൊ വാക്കിന്റെ തപശ്ചര്യ എന്ന് പറയുമ്പോൾ സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് അത് ഉദ്വേഗം ഉണ്ടാക്കാൻ പാടില്ല, ഹിതകരമായിരിക്കണം, സംഭാഷണം അങ്ങനെ ആയിരിക്കണം. പിന്നെന്താണ്? പതിവായുള്ള വേദ സാഹിത്യങ്ങളെ പഠിക്കുന്നതായിരിക്കണം. ഇതൊക്കെയാണ് വാങ്മയ തപസ്, അതായത് വാക്കുകളുടെ തപസ്സാണ്. ഇനിയിപ്പോ ശരീരത്തിന്റെ കഴിഞ്ഞു, വാക്കിന്റെ കഴിഞ്ഞു, ഇനി മനസ്സിന്റെ. അപ്പൊ മനസ്സുകൊണ്ട് എങ്ങനെയാണ് തപശ്ചര്യ അനുഷ്ഠിക്കുക? അതാണ് പറയുന്നത്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മനി നിഗ്രഹ ഭാവസംശുദ്ധിർ ഇത്യേതത് തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ പെടും. അപ്പൊ ഇതെന്താണ്? മാനസിക തപസ്സിനെ കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പൊ മാനസിക തപസ് എന്താണ്? സംതൃപ്തി ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്ത് നമുക്ക് കിട്ടുമ്പോഴും നമുക്ക് എന്തായിരിക്കും? ആ നമ്മുടെ മനസ്സാണല്ലോ എല്ലാത്തിന്റെയും കാരണം. അപ്പൊ നമുക്ക് ആ മനസ്സിനെ സംതൃപ്തമാക്കി വെക്കുന്നത്, അതായത് നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും അതിൽ നമ്മൾ സംതൃപ്തി കാണുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ആ അത്യാഗ്രഹം വരുമ്പോഴാണ് മനസ്സ് അസ്വസ്ഥത ആകുന്നത്, അശാന്തമാകുന്നത്. അപ്പൊ സൗമ്യമായിട്ടുള്ള പെരുമാറ്റം. പിന്നെ മൗനം എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും മൗനമല്ല, അതായത് എപ്പോ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കേണ്ട ഒരു അവസരം വരുന്നുണ്ടോ അപ്പോൾ നമ്മൾ സംസാരിക്കുന്നു. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നാട്ടുവർത്താനങ്ങൾ അല്ലെങ്കിൽ പരദൂഷണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കില്ല. അതുകൊണ്ടാണ് മൗനം എന്ന് പറയുന്നത്. അപ്പോ അനാവശ്യമായിട്ടൊന്നും സംസാരിക്കാതെ ആവശ്യ നേരത്ത് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ്
ആ മൗനം പാലിക്കുക എന്ന് പറയുന്നത്. പിന്നെ ആത്മസംയമനം, നമ്മുടെ ആത്മത്തിനൊരു നിയന്ത്രണം. ആ ആത്മത്തിന് നിയന്ത്രണം എങ്ങനെയാണ് വരുന്നത്? നമ്മൾ ആ എന്താ പറയാ ഹരിനാമം ജപിക്കുമ്പോൾ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഏർപ്പെടുത്തില്ല. അങ്ങനെ സംഭവിക്കും. എന്താണ്? ആത്മനിയന്ത്രണം, സംയമനം വരും. സ്വഭാവശുദ്ധി, നമ്മുടെ ആ സ്വഭാവശുദ്ധി, ഭാവസംശുദ്ധി എന്ന് പറയുമ്പോൾ ആ സ്വഭാവത്തെ ശുദ്ധീകരിക്കുന്നത്. ഇതൊക്കെ എവിടെ നടക്കും? ഇതൊക്കെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ പെരുമാറുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തിക്കുമ്പോൾ ഇതൊക്കെ എന്താ പറയുക സ്വമേധേയ ഈ ഗുണങ്ങളെല്ലാം നമ്മളിലെ കാണപ്പെടും. നമ്മൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മൾ പ്രയത്നങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ ഹരിനാമം ജപിക്കുന്നതോടെ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അത് അങ്ങനെ നമുക്ക് ആത്മസംയമനം, ആത്മനിയന്ത്രണം, മനോനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം എല്ലാം തന്നെ നമുക്ക് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മനസ്സിന്റെ ശാന്തി, അതായത് മനഃപ്രസാദം, മനസ്സിന്റെ ആ പ്രസാദം എന്ന് പറഞ്ഞാൽ ആ സന്തോഷിക്കുന്നത്. അതായത് എങ്ങനെയാണ്? ഇപ്പൊ നമുക്ക് നേരത്തെ അധ്യായങ്ങളിൽ ഭഗവാൻ 6-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. അതായത് നമ്മുടെ മനസ്സാണ് നമ്മുടെ മിത്രമായിട്ടും ശത്രുവായിട്ടും ഒക്കെ പെരുമാറുന്നത്. ആരാണ്? നമ്മുടെ ഉള്ളിലെ ഇരിക്കുന്ന ആ മനസ്സാണ്. അത് ചിലപ്പോൾ നമ്മുടെ മിത്രനെ പോലെ പ്രവർത്തിക്കും, ചിലപ്പോൾ നമ്മുടെ ശത്രുവായിട്ടും പ്രവർത്തിക്കും. അപ്പൊ നമുക്ക് ബാഹ്യമായിട്ടുള്ള ശത്രുക്കളെക്കാൾ പേടിക്കേണ്ടത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ മനസ്സിനെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ 5-ാമത്തെ ശ്ലോകത്തിൽ 6-ാം അധ്യായത്തിലെ ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനാത് അവസാദയേത് ആത്മൈവ ഹി ആത്മനോർ ബന്ധുഹു ആത്മൈവ റിപുരാത്മനഃ എന്ന് പറയുന്നുണ്ട്. അതായത് നിന്റെ തന്നെ മനസ്സുകൊണ്ട് നീ നിന്നെ തന്നെ ഉദ്ധരിക്കണം, അല്ലാതെ നീ അധപതിക്കരുത്. നിന്റെ മനസ്സുകൊണ്ട് നീ നിന്നെ ഉദ്ധരിച്ച് മുകളിലേക്ക് എഴുന്നേൽക്കണം, അല്ലാതെ നീ ആ മനസ്സുകൊണ്ട് അധപതിക്കരുത്. കാരണം നിന്റെ തന്നെ മനസ്സ് നിന്റെ ശത്രുവും നിന്റെ മനസ്സ് നിന്റെ മിത്രവും ആകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇതിപ്പോ എന്താ ശരീരത്തിന്റെ കഴിഞ്ഞു, വാക്കിന്റെ കഴിഞ്ഞു, ഇപ്പൊ മനസ്സിന്റെ ആ ഒരു തപസ്സിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് നിൽക്കണം. അതാണ് അതിന്റെ അർത്ഥം. എന്താണ് മൗനം എന്ന് പറഞ്ഞാൽ? ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ നമ്മുടെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തുക. അതായത് എന്താണ് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ? എന്താണ്? ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, നമ്മുടെ ആ ബന്ധം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഞാൻ എന്തിനിവിടെ വന്നു, അഥതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് നമ്മൾ പറയും. അപ്പൊ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിരിക്കണം. അതായത് ഞാൻ ആരാണ്, മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകും, എന്തിനു വന്നു, ഇതൊക്കെ ആത്മസാക്ഷാത്കാരത്തിനുള്ള ആ വഴിയിലേക്ക് പോകാനുള്ള ഓരോ ചോദ്യങ്ങളാണ് ഇത് കൊണ്ടുപോകും. ഈ ചോദ്യങ്ങളാണ് നമ്മളെ അവിടേക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്നത്. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായും മൗനിയാണ്. അപ്പൊ ആരാണോ കൃഷ്ണാവബോധത്തില് എന്താ പറയാ കൃഷ്ണാവബോധ നിഷ്ഠനായി ആരാണോ പ്രവർത്തിക്കുന്നത് ആ വ്യക്തിക്ക് എന്താണ്? പൂർണ്ണമായും ആ വ്യക്തി മൗനിയാണ്. കാരണം അദ്ദേഹത്തിന് അറിയാം എന്താണ് ഞാൻ സംസാരിക്കേണ്ടത്, എന്ത് സംസാരിക്കാൻ പാടില്ല, എങ്ങനെയാണ് എന്റെ മനസ്സിനെ എനിക്ക് തപശ്ചര്യയിൽ നിർത്താൻ കഴിയുന്നത്, എല്ലാം അദ്ദേഹത്തിന് അറിയുമായിരിക്കും. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലത്രേ. അതായത് ഇന്ദ്രിയ സുഖങ്ങൾ നമ്മൾ പറഞ്ഞു 5 ഇന്ദ്രിയങ്ങളുണ്ട്. 5 ഇന്ദ്രിയങ്ങൾക്ക് 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട് അല്ലെ? ആ 5 ഇന്ദ്രിയങ്ങൾ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ നമുക്ക് പറഞ്ഞു. ശബ്ദ, രൂപ, സ്പർശ, രുചി, ഗന്ധ, ഈ 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. അപ്പൊ ഓരോ ഇന്ദ്രിയവും അതിൻ്റെതായ വിഷയത്തിൽ ഇങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കണം. എങ്ങനെ മോചിപ്പിക്കാൻ കഴിയും? അതിന് ഉയർന്ന രുചി കൊടുക്കണം. എന്താണ് ഉയർന്ന രുചി? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക, അതേപോലെ ഭഗവത്ഗീത കേൾക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ വായിക്കുക, ഇതൊക്കെയാണ് ഉയർന്ന രുചി. അതായത് ആത്മാവിന്റെ തലത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ ഉയർന്ന രുചി കൊടുക്കുമ്പോൾ പരം ദൃഷ്ട്വ നിവർത്തത്തെ, അതായത് ഉയർന്ന രുചി കൊടുക്കുമ്പോൾ താഴ്ന്ന രുചി ഇല്ലാതാകും. അപ്പൊ ഉയർന്ന രുചി കൊടുക്കണമെങ്കിൽ കൃഷ്ണാവബോധത്തിൽ മനസ്സിനെ ഏർപ്പെടുത്തണം. ഇപ്പൊ നമുക്ക് ആമയെ കാണാം. ആമയെ കാണുമ്പോൾ നമുക്കറിയാം ആമയ്ക്ക് എന്തെങ്കിലും ഒരു ഡേഞ്ചർ വന്നു കഴിഞ്ഞാൽ ആമ എന്ത് ചെയ്യും? ആ അവയവങ്ങളെല്ലാം ഉൾവലിക്കും. ആമ അങ്ങനെയാണ് ചെയ്യുന്നത്. അതിന്റെ ഡേഞ്ചർ സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ താൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതെല്ലാം അവയവങ്ങളെ ഉൾവലിക്കും. അതുപോലെ തന്നെ ഒരു വിവേകശാലിയായ മനുഷ്യൻ അല്ലെങ്കിൽ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ എന്ത് ചെയ്യും? അദ്ദേഹത്തിന് ഇന്ദ്രിയ വിഷയങ്ങൾ വരുമ്പോൾ ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ആ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാനുള്ള ഒരു സാമർഥ്യം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. അതിനെ നമ്മൾ എന്തു പറയും? എന്താ പറയാ അങ്ങനെയുള്ള വ്യക്തിയെ? ഇന്ദ്രിയങ്ങളെ ആ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയെ എന്താണ് പറയാ? സ്ഥിതപ്രജ്ഞൻ. ആരാ പറഞ്ഞേ? ഹരേ കൃഷ്ണ, ഹരിബോൾ. അതാണ്. അപ്പൊ നമ്മൾ എന്താ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയത്തിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ നമ്മൾ ആ രീതിയിൽ നമ്മൾ പെരുമാറണം. അതാണ് പറയുന്നത്. മനോനിയന്ത്രണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുന്നതാണ്. അപ്പോ 3 രീതിയിലുള്ള നമ്മൾ പറഞ്ഞു തപസ്. അതായത് ശാരീരിക തപസ്,
വാക്കിന്റെ തപസ്, പിന്നെന്താണ് മനസ്സിന്റെ തപസ്. ഈ മൂന്നും നമ്മൾ പറഞ്ഞു ഇപ്പോ. ഇനിയിപ്പോ ഇത് സത്വഗുണത്തിൽ എങ്ങനെയായിരിക്കും, തമോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും, രജോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും, അത് നോക്കാം നമുക്കിപ്പോ. ഇപ്പൊ ഈ മൂന്ന്, അതായത് എന്താ പറയാ, വാക്കിന്റെയും ശരീരത്തിന്റെയും മനസ്സിന്റെയും തപശ്ചര്യ സാത്വിക ഗുണം വരുമ്പോ എങ്ങനെയായിരിക്കും, അതാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞിരുന്നത്. ശ്രദ്ധയാ പറയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈഹി സാത്വികം പരിചക്ഷത്തെ. ഈ 3 വിധം തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയും. അപ്പോ ഈ 3 രീതിയിലുള്ള തപസ്, അതായത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ആധ്യാത്മിക വിശ്വാസത്തോടെയും പിന്നെന്താണ് ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും ചെയ്യുമ്പോൾ, അത് പരമപുരുഷന് വേണ്ടി മാത്രം ചെയ്യുമ്പോൾ എന്താണ്, അത് സാത്വികമായ തപശ്ചര്യയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഏകാദശി എടുക്കുന്നത് എന്താണ്, അതും സാത്വികമായ തപശ്ചര്യയിൽ പെടും, അതും സാത്വികമായ തപസ്സാണ്. കാരണം ഏകാദശി എടുക്കുമ്പോൾ എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, അതായത് എനിക്ക് വേണ്ടി, എനിക്ക് എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഏകാദശി ചെയ്യുമ്പോൾ എന്താണ്, അത് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്ന. ഏകാദശി എടുക്കുമ്പോൾ അത് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്, എനിക്കും ഭഗവാനും തമ്മിലുള്ള ബന്ധം സ്ട്രോങ് ആക്കാൻ, അല്ലെങ്കിൽ ഞാൻ ഭഗവാനായിട്ട് കുറച്ചും കൂടി കൂടുതൽ അടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ എന്താണ്, സാത്വികമായിട്ടുള്ള തപശ്ചര്യയാണ്. കാരണം നമ്മൾ ഏകാദശി ദിവസം എന്താണ്, ശാരീരികമായിട്ടും മാനസികമായിട്ടും വാക്കുകൊണ്ടും നമ്മൾ തപശ്ചര്യ അനുഷ്ഠിക്കുക. കാരണം ശാരീരികമായിട്ട് നമ്മൾ ഉപവാസ വ്രതം എടുക്കുന്നു, മാനസികമായിട്ട് നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നില്ല, അതായത് വേണ്ടാത്ത കാര്യങ്ങൾ കാണുന്നില്ല, ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടാത്ത സുഖങ്ങളും നമ്മൾ കൊടുക്കുന്നില്ല. ആ ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊന്നും കൊടുക്കാതെ ഭഗവത് കാര്യങ്ങളാണ് നമ്മൾ ഏർപ്പെടുത്തുന്നത്. അതിനെ ഭഗവാന്റെ കാര്യം കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കും, ശ്ലോകങ്ങൾ, ഭഗവാന്റെ ശ്ലോകങ്ങൾ പറയാനും, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ 3 രീതിയിലും ഭഗവാന്റെ ആ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ വാക്കും ശരീരവും മനസ്സും ഒക്കെ സാത്വിക ഗുണത്തിലാണ്. ഇതൊക്കെയാണ് ശരിക്കുള്ള ഏകാദശി എടുക്കേണ്ട രീതി. അതായത് അപ്പൊ എന്താണ് നമ്മൾ ചെയ്യുന്നത്, ഈ തപശ്ചര്യ സാത്വികമായിട്ടുള്ള തപശ്ചര്യ, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവില്ല, ആധ്യാത്മിക വിശ്വാസം ഉണ്ടായിരിക്കും, പരമപുരുഷന് വേണ്ടിയിട്ട്, അതായത് ഭഗവാന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും നമ്മൾ ഇത് ചെയ്യുന്നത്. ഇനിയിപ്പോ രാജസികമായിട്ടുള്ള തപസ് എങ്ങനെയായിരിക്കും, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആ ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. ക്ഷണികവും അനിശ്ചിതവുമാണിത്. അപ്പൊ ഇതെന്താണ്, ഇത് ടെമ്പററി ആണ്, അതായത് താൽക്കാലികമാണ്, അനിശ്ചിതവുമാണ്. ഇതെന്താണ്, ഇവിടെ എന്താ നമ്മൾ ചെയ്യുന്നത്, മറ്റേത് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്തു, അത് സാത്വികമായ തപസ്. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്, നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ഒരു ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, നമ്മളെ ആദരിക്കണം, അവരിൽ നിന്ന് നമ്മൾ ആദരിക്കപ്പെടാനും ബഹുമാനിക്കപ്പെടാനൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ തപശ്ചര്യ അനുഷ്ഠിക്കുന്നു, മറ്റുള്ളവർക്കായിട്ട് കാണിച്ചു കൊടുക്കാനുള്ള ആ തപശ്ചര്യ, അതായത് ബഹുമതിക്കും ആരാധനയും നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന തപസ് രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നു. ഇനിയിപ്പോ മാനസിക, ഇതെന്താ പറയാ, അസുരമായിട്ട്, അതായത് തമോ ഗുണത്തിലുള്ള തപശ്ചര്യ എങ്ങനെയായിരിക്കും. അപ്പൊ ഈ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഈ എന്താ പറയാ, ഈ എന്താ പറയാ അഹങ്കാരം കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് എന്താ പറയാ ആദരവ്, അല്ലെങ്കിൽ എന്താ പറയാ ബഹുമാനമൊക്കെ നേടിയെടുക്കാനായിട്ട് ചില ആൾക്കാർ അവർ തന്നെ സ്വയം ആൾ ദൈവങ്ങളായിട്ട് നമ്മൾ എന്താ പറയുക അവതാര പുരുഷനാണെന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ ആൾ ദൈവമായിട്ട് കണ്ടിട്ടുണ്ട്, പലരെയും കണ്ടിട്ടുണ്ട്. അവരെന്ത് ചെയ്യും, അവരുടെ ആശ്രിതന്മാരെ കൊണ്ട് അല്ലെങ്കിൽ അനുയായികളെ കൊണ്ട് അവരെ എന്താ പറയാ പൂജിപ്പിക്കുക, അല്ല ചെയ്യിപ്പിക്കുക അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് പണം വാങ്ങിക്കുക, അല്ലെ പണം വാങ്ങുന്നത്, ഇങ്ങനെയുള്ള പലതും കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരുണ്ട്, നമ്മൾ ഇന്ന് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ എന്താണ്, രാജസികമായിട്ടുള്ള തപശ്ചര്യയിൽ വരുന്നതാണ്. ഇതൊക്കെ പക്ഷെ എന്താണ്, അനിശ്ചിതത്വം ഉണ്ട് ഇതിൽ. ഇവിടെ എന്താണ്, ക്ഷണികമാണ് ഇതൊക്കെ. ഇപ്പോ അസുരമായിട്ടുള്ള, അതായത് തമോ ഗുണത്തിലുള്ള തപശ്ചര്യ എങ്ങനെ ഉണ്ടായിരിക്കും. ഇവിടെ എന്താ പറയും, തമോ ഗുണത്തിലെ സത്കാരമാന പൂജ അതല്ല, മൂഢാഗ്രാഹേണാത്മനോ യത്പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസം ഉദാഹൃതം. മൂഢബുദ്ധി മൂലം, മൂഢ എന്ന് പറഞ്ഞ വിഡ്ഢിത്തം, മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ടു ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണ പ്രധാനമാണ്. അതായത് അവിടെ മൂഢബുദ്ധി മൂലം അവരുടെ ആ ബുദ്ധി അത്രയ്ക്ക് ഉണ്ടായിരിക്കുമോ, അവർക്ക് ആ ഉയർന്ന ബുദ്ധി ഉണ്ടായിരിക്കില്ല, അപ്പൊ താഴ്ന്ന ബുദ്ധി ആയിരിക്കും. അതായത് ആയത് മൂലം അവരെന്ത് ചെയ്യും, സ്വയം പീഡനം അനുഭവിക്കും. അവർക്ക് ആ വിവരമില്ല, നമ്മുടെ ശരീരത്തെ ഇങ്ങനെയൊന്നും നമുക്ക് നോയിപ്പിച്ചിട്ടൊന്നും നേടാനില്ല. പക്ഷേ അത് ഭഗവാൻ ആനുകൂലിക്കുന്നുമില്ല. ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല സ്വന്തം ശരീരത്തെ
നശിപ്പിച്ചുകൊണ്ട് ഭഗവത് പ്രാപ്തി ഉണ്ടാകുമെന്ന് ഒരിക്കലും ഭഗവാൻ പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവർക്ക് ആ ബോധമില്ല, അതായത് ഒരു ഗുരു ഇല്ല അവരുടെ ജീവിതത്തിൽ. ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അവർക്ക് ഒരു വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരു ഇല്ല. അപ്പൊ അവരെന്ത് ചെയ്യും? തന്നിഷ്ടം പോലെ അവർക്ക് തോന്നിയ ആ സിദ്ധാന്തം, തന്റെ ആ സിദ്ധാന്തം അനുസരിച്ച് അവർ വിഡ്ഢികളായ ആൾക്കാരെന്ത് ചെയ്യും? സ്വയം പീഡനം അനുഭവിക്കും. അതായത് നമ്മൾ കണ്ടുന്നല്ലേ, തലയൊക്കെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട്, ഇതൊക്കെ സ്വന്തം ദേഹത്തെ അവർ ഉപദ്രവിക്കുകയാണ്. ശരീരത്തെ മാനിക്കാതെ, ഉള്ളിലുള്ള പരമാത്മാവിനെ മാനിക്കാതെ സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടാണ് അവരൊക്കെ ഇത് ചെയ്യുന്നത്. അപ്പോൾ പീഡനം അനുഭവിച്ചു, സ്വന്തം അനുഭവിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അന്യരെ പരിക്കേൽപ്പിക്കാനോ മറ്റുള്ളവർക്കും ഒരു ഉപദ്രവമാണ് അവർ കൊടുക്കുന്നത്. അതായത് ഇന്നലെ ഭസ്മാസുരന്റെ കഥ കണ്ടു. വരം നൽകിയ ആ ശിവനെ പോലും വിടുന്നില്ല. അങ്ങനെയാണ് ഈ ആൾക്കാര്. അപ്പോ അവർക്ക് ഇത്രയേ ഉള്ളൂ, അവരുടെ ബുദ്ധി അല്പബുദ്ധികളാണ് അവര്. പിന്നെ എന്താണ്? നശിപ്പിക്കാനോ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ആ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ്സൊക്കെ എന്താണ്? തമോ ഗുണത്തിൽ. ഈ ചിത്രത്തിൽ ആരാണ്? ഹിരണ്യകശിപു എങ്ങനെയാണ് തപസ് ചെയ്യുന്നത്? കണ്ടില്ലേ? ശരീരമൊക്കെ എങ്ങനെ വെറും ഒരു അസ്ഥികൂടമായിരിക്കുകയാണ് അല്ലെ. അത്രയും കഠിനമായ തപസ് അനുഷ്ഠിച്ച് അവസാനം എന്താണ് നേട്ടേണ്ടത്? ഒരു ബ്രഹ്മനിൽ നിന്നും വരം നേടിയിട്ട് തനിക്ക് എന്തെങ്കിലും ഉപയോഗപ്പെട്ടോ? ഇല്ല. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായോ? ഇല്ല. കാരണം ഈ വരം കിട്ടിയപ്പോൾ എന്താണ്? സർവ്വലോകങ്ങളിലുള്ള ആ ദേവന്മാരെ ഉപദ്രവിക്കുകയായിരുന്നു. ആര് ചെയ്തത്? ഈ ഹിരണ്യകശിപു ചെയ്തത്. അവസാനം എന്താണ്? സ്വന്തം നാശത്തെ ആഹ്വാനിക്കുകയായിരുന്നു അല്ലെ. സ്വന്തം നാശം വിതയ്ക്കുകയായിരുന്നു. അതൊക്കെ ആ നാശത്തിലേക്കാണ് ഹിരണ്യകശിപു എത്തിയത്. അപ്പോ അവരെയും നശിപ്പിക്കും, മറ്റുള്ളവർക്കും നാശം വരുത്തും. ഇതാണ് ഇവരുടെയൊക്കെ ഒരു തമോ ഗുണത്തിലുള്ള ആൾക്കാരുടെ. കാരണം ഒരു വിഡ്ഢിത്വം മാത്രം. അവർക്ക് ആ ഒരു എന്താ പറയാ, അല്പബുദ്ധികളായിരിക്കും അവര്. അതായത് ഹിരണ്യകശിപു പോലെയുള്ള അസുരന്മാര് അനശ്വരത നേടാനും, അതാ നമ്മൾ ഇന്നലെ പറഞ്ഞു, അമരത്വം അല്ലെങ്കിൽ അനശ്വരത എന്ന് പറഞ്ഞാൽ ഞാൻ എന്നേക്കും ശാശ്വതമായി ഇരിക്കണം. പക്ഷെ ആത്മാവ് ശാശ്വതമാണ്. പക്ഷെ നമ്മുടെ ഭൗതിക ശരീരം നശിച്ചു പോകുന്നു മാത്രം. അപ്പോ ഹിരണ്യകശിപു എന്ത് ചെയ്യും? അനശ്വരത നേടാൻ വേണ്ടി, ദേവന്മാരെ ഹിംസിക്കാനും വേണ്ടി അനുഷ്ഠിച്ച വിഡ്ഢിത്തമാർന്ന കഠിന വ്രതങ്ങൾ പ്രസിദ്ധങ്ങളാണല്ലോ. അപ്പൊ അതാണ് പറയുന്നത്, ഹിരണ്യകശിപു ഒരുപാട് കാലം തപശ്ചര്യ അനുഷ്ഠിച്ചു. എന്നിട്ട് അവസാനം ഭഗവാന്റെ കയ്യാൽ എന്താ പറയാ, ആ നരസിംഹ അവതാരം വന്ന് വധിക്കേണ്ടായി. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ. അപ്പൊ അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിന വ്രതങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവരെന്താണ്? തമോ ഗുണ സ്വഭാവികൾ തന്നെയാണ്. അപ്പൊ ഇവരൊക്കെ കഠിന വ്രതങ്ങൾ ചെയ്യും. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഭഗവാൻ ഇതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഭഗവാൻ കഠിനമായി അധ്വാനിച്ച് നിന്റെ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് സ്വന്തം വേദന അനുഭവിച്ചുകൊണ്ട് ഭഗവത് പ്രീതിക്ക് നമ്മൾ എന്താ പറയാ, നമ്മൾ ഭവത്രീ ഭവിക്കുമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ ഭഗവാൻ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കഠിനമായിട്ടുള്ള വ്രതങ്ങളോ വഴികളൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഭഗവാൻ എന്താണ്? നിജഭൃത്യ ഭാഷിതം. അതായത് സ്വന്തം മോനായ ഹിരണ്യകശിപുവിന്റെ സ്വന്തം മോനായ പ്രഹ്ലാദ മഹാരാജാവ് പറഞ്ഞു അല്ലെ, തൂണിലും ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ആ കുഞ്ഞിന്റെ വാക്ക്, ഒരു ഭക്തന്റെ വാക്ക് ശരിവെക്കാൻ വേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു? തൂണ് പിളർന്ന് പുറത്തേക്ക് വന്നു അല്ലെ. എന്തുകൊണ്ട് അതേ തൂണ് പിളർന്ന് പുറത്തേക്ക് വന്നു എന്ന് പറഞ്ഞ ആ കുഞ്ഞ് കാണിച്ചു. ഈ തൂണിലുണ്ടോ എന്ന് അച്ഛൻ ചോദിച്ചപ്പോ ഈ തൂണിലും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ കുഞ്ഞിന്റെ വാക്ക്, അതായത് ഭക്തന്റെ വാക്ക്, അത് കുഞ്ഞായാലും ശരി ആരായാലും ശരി, അതാണ് ഭഗവാന്റെ ആ ഒരു സ്വഭാവത്തെ കാണിക്കുകയാണ്. അതായത് നിജഭൃത്യ ഭാഷിതം. ഭൃത്യ എന്ന് പറഞ്ഞാൽ സേവകൻ അല്ലെങ്കിൽ ഭക്തൻ. ഭാഷിതം, ഭക്തൻ എന്തു പറഞ്ഞാൽ അത് ഭഗവാൻ സാധിച്ചു കൊടുക്കും. അതായത് നമുക്കറിയാം 9-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, എന്ത് പറയുന്നുണ്ട്? കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. കൗന്തേയ എന്ന് പറഞ്ഞാൽ അർജുനോട് പറയാണ്, അർജുന നീ ചെന്ന് പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല. എന്തുകൊണ്ടാണ്? ഭഗവാൻ ചിലപ്പോൾ വാക്കുകൊടുത്ത ഭഗവാൻ തെറ്റിച്ചു എന്ന് വരും. അതുകൊണ്ട് പക്ഷെ അതും തെറ്റിക്കുന്നതും ഭക്തന് വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാൻ. പക്ഷെ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ഭക്തൻ എന്തെങ്കിലും പ്രഖ്യാപിച്ചു കഴിഞ്ഞാല്, ഭഗവാന്റെ ഭക്തൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ച് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ ഒരിക്കലും അതിനെ തെറ്റിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രഹ്ലാദ മഹാരാജാവ് ഏത് തൂണ് കാണിച്ചിട്ട് ഇവിടെ ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞോ അതേ തൂണിൽ നിന്ന് തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ അങ്ങനെയാണ് ഭഗവാന്റെ ആ ഭക്തനോടുള്ള ആ ഒരു കരുണ. അങ്ങനെയാണ് ഭക്തവത്സലനാണ് ഭഗവാൻ എന്താണ്? ഭാവഗ്രാഹിയാണ്. നമ്മൾ ഇന്നലെയും മനസ്സിലാക്കി. ഭാവത്തോടുകൂടി ഭഗവാൻ നമ്മൾ എന്താണ്? നമ്മൾ കൊടുക്കുന്നതല്ല കാണുക, ഭഗവാൻ അതിന്റെ പിന്നിലുള്ള ഭാവത്തെയാണ് ഭഗവാൻ സ്വീകരിക്കുക. അപ്പൊ ഇത് തമോ ഗുണത്തിലുള്ള ആൾക്കാരുടെ ലക്ഷണം. എന്താണ്? സ്വന്തം ജീവനെ അവർ ഉപദ്രവിച്ചുകൊണ്ട്, സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് മറ്റുള്ളവർക്കും ഉപദ്രവമായി മാറും അവര്. എന്നിട്ട് എന്താണ്? അവരെയും വേദനിപ്പിച്ചുകൊണ്ട് നശിപ്പിക്കാനോ പരിക്കേൽപ്പിക്കാനോ ശ്രമിക്കുന്ന ആൾക്കാരാണ് ഈ തമോ ഗുണികള്. ഇതാണ് തമോ ഗുണത്തിലുള്ള തപശ്ചര്യ. അപ്പൊ ഇപ്പോ നമ്മള് ശാരീരികമായ തപസ് എന്താ, മാനസികമായ തപസ് എന്താ, പിന്നെ വാങ്മയ തപസ് വാക്കുകളിലൂടെ തപസ് എന്താന്ന് കണ്ടു. അത് 3 രീതിയിലും കണ്ടു. അതായത് സത്വഗുണത്തിൽ എങ്ങനെയായിരിക്കും?
രജോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും, തമോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും. ഇനിയിപ്പോ ദാനം. അപ്പൊ ദാനത്തെ കുറിച്ചാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. വ്യത്യസ്തമായ ഗുണങ്ങളിലെ ദാനം, സത്വ, രജോ, തമോ ഗുണത്തിലെ 3 രീതിയിലുള്ള ദാനങ്ങൾ എങ്ങനെയാണ്. दातव्यमिति यद्दानं दीयते अनुपकारिणे देशे काले च पात्रे च तद्दानं सात्विका സ്മൃതം. കർത്തവ്യം എന്ന അപ്പോ കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫല ഇച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ എന്താണ് സാത്വിക ദാനം എന്ന് പറയുന്നത്? കർത്തവ്യ ബോധത്തോടെ അദ്ദേഹത്തിന് നല്ല ബോധ്യം ഉണ്ടായിരിക്കും. അതായത് ഇതെന്റെ കർത്തവ്യമാണ്, നിയത കർമ്മമാണ്, ധാർമ്മിക ബാധ്യതയാണെന്നുള്ള ബോധം ഉണ്ടായിരിക്കും. അപ്പൊ കർത്തവ്യബോധത്തോടെ പ്രതിഫല ഇച്ഛ കൂടാതെ, അതായത് ഒന്നും പ്രതിഫലം ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഞാൻ ഒരാൾക്ക് ദാനം കൊടുത്തു എന്ന് പറഞ്ഞ് ഞാൻ മറിച്ച് ഇനിയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ചിലർ അങ്ങനെ ഉണ്ടാവും, എന്തെങ്കിലും കൊടുത്താ നാളെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് ദാനം ചെയ്യും. അതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ ദാനമല്ല ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതാണ് സത്വഗുണദാനം എന്ന് പറഞ്ഞാൽ പ്രതിഫല ഇച്ഛ ഇല്ലാതെ. നമ്മൾ ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, ഇടത് കൈ ചെയ്യുന്ന ദാനം വലത് കൈ അറിയരുത്, അങ്ങനെയാണ്. അതായത് നമ്മൾ ചെയ്യുന്ന ദാനം ഒരാൾ പോലും അറിയരുത്. നമ്മൾ ചിലർ അതിനെ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നതല്ല ദാനം, നമ്മൾ കൊടുക്കുന്നത് സീക്രട്ട് ആയിട്ടാണ്. അപ്പൊ ദാനം ചെയ്യുമ്പോൾ നമുക്കൊന്നറിയണം, ഉള്ളിൽ ആരുണ്ട്? പരമാത്മാവുണ്ട്, സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നാട്ടുകാരെയൊക്കെ അറിയിപ്പിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ദാനം ചെയ്യുമ്പോൾ ആവശ്യമില്ല. അപ്പൊ ദാനം ഓർക്കണോ ദാനം മറക്കണോ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? മറ്റുള്ളവർ നമുക്ക് ചെയ്ത ദാനം നമ്മൾ ഓർത്തിരിക്കണം, നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ദാനം നമ്മൾ മറക്കണം. അപ്പൊ ആ രീതിയിൽ, അതായത് നമ്മൾ ആ ഒന്നും ഇച്ഛ ഇല്ലാതെ, പ്രതിഫല ഇച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികം. ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ അർഹിക്കുന്ന വ്യക്തി എന്ന് പറയുന്നതെങ്കിൽ, ഇപ്പൊ നമുക്ക് ചിന്തിക്കല്ലേ, എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുക അർഹിക്കുന്ന വ്യക്തിയാണോ അല്ലേന്ന്? അതായത് ഇപ്പൊ നമ്മളൊരു അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് ഒരു ബെഗേഴ്സിനെ കാണാം അവിടെ. അതായത് പാവപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കും, അവർ ഭിക്ഷ യാചിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് എന്ത് തോന്നും? നമുക്കൊരു അനുകമ്പ അല്ലെങ്കിൽ നമുക്കൊരു സഹതാപം തോന്നും അവരോട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് കാശ് കൊടുക്കും. പക്ഷേ നമ്മൾ അവിടെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് അർഹിക്കുന്ന വ്യക്തിക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പൊ നമ്മൾ സഹതാപം കൊണ്ട് അവിടെ ദാനം ചെയ്താലും നമ്മൾ കൊടുക്കുന്ന പണം കൊണ്ട് അവരെന്താണ്, അത് മദ്യപാനത്തിനോ അല്ലെങ്കിൽ എന്താണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനോ മാംസാഹാരം കഴിക്കാനോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ പാപത്തിന്റെ പങ്ക് നമുക്കുണ്ടായിരിക്കും. കാരണം അതിലുള്ള പൈസ അല്ലെങ്കിൽ പണം ആര് കൊടുത്തു? നമ്മളാണ് കൊടുത്തത്. അപ്പൊ അവർ ഏത് കർമ്മത്തിലാണ് അതിനെ ഉപയോഗിച്ചത്? സൽക്കർമ്മത്തിലല്ല. അത് ആ തമോ ഗുണത്തിലുള്ള പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തതെങ്കിൽ അതിന്റെ ഒരു പങ്ക് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്, ഒരു ചീത്ത കർമ്മം നടക്കുമ്പോൾ പങ്ക് ഒരുപാട് പേർക്കുണ്ട് അവിടെ. അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കുണ്ടാവും. അത് ആരാണോ പ്രേരിപ്പിക്കുന്നത്, ആരാണോ ചെയ്യുന്നത്, അതിൽ ഇടപെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും ഓരോ പങ്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ നമുക്കറിയാം, വസ്ത്രദാനം, അന്നദാനം, എല്ലാ ദാനങ്ങളും ഉണ്ട്. പല പല ദാനമുണ്ട്. ശരിയാണ്, വിശന്ന ആൾക്ക് നമ്മൾ അന്നം വാങ്ങിച്ചു കൊടുക്കുക. അല്ലാതെ പണം കൊടുക്കുമ്പോൾ അത് മിസ്യൂസ് ആവാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. അപ്പൊ വിശക്കുന്ന ആൾക്ക് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് അദ്ദേഹത്തെ വിശപ്പ് മാറ്റും. അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ പണം കൊടുക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ പോയില്ലെങ്കിൽ അത് തെറ്റാണ്. നേരെ മറിച്ച് നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ എന്താണ്, അവരതിനെ പുസ്തകം പ്രിന്റ് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ അമ്പലം പണിയാനായിരിക്കും, അല്ലെങ്കിൽ അന്നദാനത്തിനായിരിക്കും അത് ഉപയോഗിക്കുക. അതാണ് ഭഗവാൻ പറയുന്നത്, വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. കാരണം നമ്മൾ അങ്ങനെയുള്ള കൃഷ്ണാവബോധത്തിന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ എന്താണ്, അത് വേണ്ടാത്ത കാര്യങ്ങളിൽ പോകില്ല, അത് സത്വഗുണത്തിൽ തന്നെ ഉപയോഗപ്പെടും. അതുകൊണ്ടാണ് അർഹിക്കുന്ന വ്യക്തി വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കണം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അന്നദാനമായാലും വസ്ത്രദാനമായാലും എല്ലാം എന്താണ്, ക്ഷണികമാണ് അല്ലെ. ഒരാൾക്ക് ഇപ്പൊ നമ്മൾ ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ കഴിയും അല്ലെ, എത്ര കാലം നമ്മൾ അത് ചെയ്യാൻ പറ്റും. പക്ഷേ ജ്ഞാനദാനം നമ്മൾ പറയുന്നില്ലേ, ശ്രേഷ്ഠമായ ദാനം എന്ന് പറയുമ്പോൾ ഇപ്പൊ ജ്ഞാനദാനം. അതായത് ഇപ്പൊ നമ്മൾ ഒരു വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കാണ്, കലിയുഗ ധർമ്മം ഇതാണ്, ഭഗവാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ജ്ഞാനം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, ഈ ജ്ഞാനമാണ് നമ്മൾ ദാനമായി കൊടുക്കുന്നതെങ്കിൽ ആ ജീവിതം എന്നേക്കുമായി രക്ഷപ്പെട്ടു. കാരണം അത് ഈ ജന്മത്തിലേക്ക് മാത്രമല്ല, ആ കൊടുക്കുന്ന ദാനം എന്താണ്, മറ്റുള്ള ജന്മത്തിലേക്ക് അവർക്ക് ഉപകാരപ്പെടുകയാണ്. കാരണം ആത്മാവിനാണ് ആ ഒരു ജ്ഞാനം കൊടുക്കുന്നത് നമ്മൾ അല്ലെ. അപ്പൊ ആ ആത്മാവ് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ആധ്യാത്മിക പുരോഗതിക്ക് അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. നേരെ മറിച്ച് നമ്മളിപ്പോ ഒരു ആൾക്ക് പണം കൊടുത്തു, പക്ഷെ അവർ വേണ്ടാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പോലും ആധ്യാത്മിക പുരോഗതി തടസ്സപ്പെടും. അതാണ് നമ്മൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അപ്പൊ കർത്തവ്യം എന്ന നിലയ്ക്ക് പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം സാത്വിക ദാനം. ആധ്യാത്മിക കർമ്മങ്ങളിൽ
ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൽകുന്ന ദാനം എന്താണ്? ദാനത്തെ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മളിപ്പോ പറഞ്ഞില്ലേ, അതാണ് ആരാണോ ആധ്യാത്മിക കാര്യങ്ങളിൽ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് അവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അത് നമുക്ക് ഉറപ്പാണ്. കാരണം അവർ വേണ്ടാത്ത രീതിയിൽ ആ പണത്തെ അല്ലെങ്കിൽ ആ ദാനത്തെ ഉപയോഗിക്കില്ല. അപ്പൊ അവർ വേണ്ടുന്ന രീതിയിൽ അത് ഉപയോഗിക്കും. അപ്പൊ എന്താണ്? അത് സാത്വികമാണ്. വിവേകപൂർവമല്ലാത്ത ദാനത്തെ ആനുകൂലിക്കുന്നതുമല്ല. അപ്പൊ അതാണ്, നമുക്ക് വിവേക ബുദ്ധി വേണം. ഇത് നമ്മൾ ചെയ്യണോ വേണ്ടേ, ഇത് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്, എവിടെ കൊടുക്കണം, എന്ത് ചെയ്യണം എന്നുള്ള ആ വിവേക ബുദ്ധി നമുക്ക് ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള ദാനത്തെ അനുകൂലിക്കുന്നില്ല. ആത്മീയോത്കർഷം അർഹതയ്ക്ക് എന്താ പറയാ മാനദണ്ഡമാണ്. അപ്പൊ ആത്മീയമായിട്ട് ഒരാളെ പുരോഗമിക്കാൻ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ അത് ഒരു എന്താ പറയാ, അതാണ്, അങ്ങനെയുള്ള ദാനമാണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. മറ്റൊരാൾക്ക് ആത്മീയമായിട്ട് പുരോഗതിക്കാൻ ഒരു അവസരം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ സഹായിക്കണം. അങ്ങനെയുള്ള ദാനങ്ങൾ എന്താണ്? സാത്വികമായിട്ടുള്ള ദാനം. ഇനിയിപ്പോ രാജസികമായിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് അവർ ദാനം ചെയ്യുന്നത്? എങ്ങനെയായിരിക്കും? ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ച്, അതായത് എന്താണ്? ഏതെങ്കിലുമൊക്കെ ശ്ലോകം വായിച്ചില്ല അല്ലേ? ഓക്കെ. യത്തു പ്രത്യുപകാരാർത്ഥം ഫലം ഉദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതി ഇല്ലാതെയോ എന്താ പറയാ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ രാജസദാനം എങ്ങനെ ഉണ്ടായിരിക്കും? ഇപ്പൊ നമ്മൾ ഈ ചിത്രത്തിൽ തന്നെ എന്താ കാണുന്നത്? അദ്ദേഹം എന്താ ചെയ്യുന്നത്? ഒരു ഫോട്ടോ എടുക്കുകയാണ് അല്ലെ? ഫോട്ടോ എടുത്ത് ദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ദാനം ചെയ്യുമ്പോൾ അതിനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യും. അതെന്തുകൊണ്ടാണ്? പലരും നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്ത് ചെറിയൊരു ദാനം ചെയ്താലും അവരതിനെ അപ്പോ എല്ലാ സാമൂഹ്യ പ്രവർത്തനങ്ങൾ സമൂഹ മീഡിയത്തിൽ എല്ലാം ഇട്ടിട്ട് അതെന്ത് ചെയ്യുന്നു? മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ്. അതായത് ഞാൻ ഇന്ന ദാനം ചെയ്തു, ഇന്ന ആൾക്ക് കൊടുത്തു എന്ന്. പക്ഷെ അതിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഉള്ളിൽ ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട്. അപ്പൊ നമുക്ക് അവരെ ബോധ്യപ്പെടുത്തിയാൽ പോരെ, മറ്റുള്ളവരിലേക്ക് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോ ഇതൊക്കെ എന്താണ്? ഇത് രാജസിക ദാനമാണ്. അതെന്താണ്? അവിടെ ഒരു പ്രതീക്ഷ അല്ലെ? എനിക്കൊരു നെയിം ആൻഡ് ഫെയിം എന്ന് പറയില്ലേ, നമുക്ക് ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തെങ്കിലും ഒരു ഫലം ഉദ്ദേശിക്കുന്നുണ്ട് അവിടെ ഫലം ഉദ്ദേശിക്കും. ഇത് കൊടുക്കുന്നുണ്ടെങ്കിലും അവർക്ക് എന്താണ്? ആ ഒരു ഫലമുണ്ട്. നാലാള് എന്നെ അറിയണം, ഞാൻ ചെയ്ത ദാനം മറ്റുള്ളവരിലേക്ക് എത്തണം. ആ ഒരു കാര്യമാണ് അവരുടെ മനസ്സിലുണ്ടാകുക. പ്രത്യുപകാരം പ്രതീക്ഷിച്ചോലോ. ഇപ്പൊ നമ്മൾ ഒരാൾക്ക് കൊടുത്തിട്ട് ഇതിൽ വലിയ ഒരു കാര്യം എനിക്ക് തിരിച്ചു കിട്ടും അവരിൽ നിന്ന് എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മൾ എന്തെങ്കിലും ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്താണ്? രാജസിക ദാനമാണ്. അപ്പൊ പൂർണ്ണ സമ്മതമില്ലാതെയോ, ചില സമയത്ത് എന്താണ്, ചിലർ എങ്ങനെ ചെയ്യും? ദാനമൊക്കെ ചെയ്യും, പിന്നെ എന്താണ്? മനസ്സിൽ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കും. വേണ്ടായിരുന്നു, ഞാൻ ഇത്രയും കൊടുക്കണ്ടായിരുന്നു, ഞാൻ എന്തുകൊണ്ട് ചെയ്തു, എന്റെ ആ ധനം ഞാൻ വേണ്ടാതെ ഞാൻ ചെലവാക്കി. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ചിലർ ദാനം ചെയ്യും. അതാണ് ഇവിടെ പറയുന്നത്, പൂർണ്ണ സമ്മതി ഇല്ലാതെ. പിന്നെ ഞാൻ ചിന്തിക്കും, ഇത്രയേറെ ഞാൻ ധനം എന്തുകൊണ്ട് വെറുതെ കളഞ്ഞു എന്നുള്ള ആ ചിന്തകൾ വരും. അപ്പൊ മനസ്സോടെ അല്ലെങ്കിൽ പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്ന ദാനമൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള ദാനം. അതാണ് പറയുന്നത് ഇവിടെ. അപ്പോ രാജസിക ദാനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ച് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതം ഇല്ലാതെ ചെയ്യുന്നത് രാജസികമായിട്ടുള്ള ദാനമാണ്. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പ്രതീക്ഷിച്ചോ, ചിലപ്പോൾ എന്താ പറയാ, മനസ്സില്ലാ മനസ്സോടെയോ ചിലർ ദാനം ചെയ്യാറുണ്ട്. അപ്പൊ അതാ പറയുന്നത്, ഇപ്പൊ ഞാൻ ദാനം ചെയ്താൽ എനിക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാകും എന്നൊക്കെ ചിന്തിച്ച് ദാനം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ഉദാഹരണം നമ്മൾ കണ്ടിട്ടുണ്ട് നേരത്തെ തന്നെ, നൃഗരാജാവ് അല്ലെ? നൃഗരാജാവ്, ആ രാജാവ് എന്താ ചെയ്തത്? എങ്ങനെയാണ് ആ രാജാവ് ഓന്തായി ജനിച്ചത്? ആ രാജാവിന്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലെ? എന്ത് ചെയ്യണം? എനിക്ക് സ്വർഗപ്രാപ്തി വേണം, എനിക്ക് സ്വർഗത്തിലേക്ക് പോകണം, അതുകൊണ്ട് ഞാൻ ഗോദാനം ചെയ്യണം എന്ന് ചിന്തിച്ച് ഗോദാനം ചെയ്തു. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ എത്ര നല്ല ദാനം ചെയ്യുമ്പോഴും ചില സമയത്ത് തെറ്റുകൾ പറ്റിയേക്കാം. നമ്മുടെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ദാനത്തിൽ നിന്ന് നമുക്ക് നല്ലതല്ല ഫലം കിട്ടുക, ചിലപ്പോൾ ദോഷകരമായിട്ട് അത് പ്രവർത്തിക്കും. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എന്ത് ചെയ്തു? നല്ലതിന് വേണ്ടിയിട്ട് ചെയ്തു, പക്ഷെ ആ ബ്രാഹ്മണന്റെ ശാപമേറ്റ് ഒരു ഓന്തായി ജനിക്കേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ടാണ് ചിലർ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടാൻ പ്രതീക്ഷിച്ചുകൊണ്ടോ ചിലപ്പോൾ മനസ്സോടെ ചിലർ ദാനം ചെയ്യാറുണ്ട്. ഇത്രയേറെ ധനം ഞാൻ വൃഥ ചെലവാക്കിയല്ലോ എന്നൊക്കെ പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്യും. ഞാൻ എന്തുകൊണ്ട് ചെയ്തു, ഇത്രയും പണം വേസ്റ്റ് ആക്കേണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കും. മറ്റു ചിലപ്പോൾ മേലധികാരിയുടെ ദാനങ്ങൾക്ക് രാജസ സ്വഭാവമുള്ളതാണ്. കാരണം മേലധികാരികൾ എപ്പോഴും ദാനം ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കും അല്ലെ? എന്താ പറയാ, സബോർഡിനേറ്റ്സിൽ നിന്നും എന്തെങ്കിലും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എന്താണ്? എന്ത് സ്വഭാവമാണ്? രാജസമായിട്ടുള്ള ദാനമാണ്. ഇനിയിപ്പോ തമോ ദാനം, അതായത് തമോ ഗുണത്തിൽ ദാനം എങ്ങനെയായിരിക്കും? അപ്പൊ നേരെ ഇത് വിരുദ്ധമായിട്ടുണ്ടാവും. അതായത് സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇത് തമോ ഗുണത്തിലുള്ള ദാനമായിരിക്കുക. അതെങ്ങനെയാണ് നോക്കാം. ആദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ
അസത്കൃതം അവജ്ഞാതം തത്താമസം ഉദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, അനർഹമായ വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനം എന്താണ്? അത് ഇതാണ്. എന്താണ്? തമോ ഗുണത്തിലുള്ള ദാനം. അതായത് ഉചിതമല്ലാത്ത, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞു സാത്വിക ദാനത്ത് ഉചിതമായ സ്ഥലത്ത് അങ്ങനെ പറഞ്ഞു. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ഉചിതമല്ലാത്ത സ്ഥലത്ത്. അവിടെ അർഹമായ വ്യക്തികൾക്ക് കൊടുക്കും സത്വഗുണത്തിൽ. ഇവിടെ എന്താണ്? അനർഹമായവർക്ക്. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, വൃത്തിഹീനമായ സ്ഥലത്ത്, അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം. അപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ ഇദ്ദേഹം എന്താ ചോദിക്കുന്നത്? ഐ നീഡ് മണി ഫോർ വീഡ് എന്ന് ചോദിക്കുന്നു. ഐ നീഡ് മണി ഫോർ വീഡ്. അപ്പൊ അദ്ദേഹം ലഹരി പദാർത്ഥം ഉപയോഗിക്കാനാണ് പണം ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ ഇപ്പൊ നമ്മൾ ദാനം കൊടുത്താൽ തമോ ഗുണദാനമാണ്. കാരണം അദ്ദേഹം അവിടെ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട് എനിക്ക് എന്തിനാണ് പണം വേണ്ടതെന്ന്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ദാനം ചെയ്യുമ്പോൾ അവർ ആ പണം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അപ്പൊ അത് തമോ ദാനമാണ്. അപ്പൊ അതിന്റെ ഫലം നമുക്കൊരു പങ്കുണ്ടാവും. അപ്പൊ അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്ന ദാനം താമസമാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ ആദരം കൂടാതെ എന്ന് പറയുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ചില വ്യക്തികൾക്ക് ആ ദാനത്തിന് അർഹത ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അവരെ കണക്കാക്കില്ല. അർഹത ഉള്ള വ്യക്തികളെ നമ്മൾ കണക്കാക്കാതെ അവർക്ക് ആദരവോടെ കൊടുക്കുന്നില്ല. എന്തോ ഒരു അവജ്ഞയോടെ കൊടുക്കും. അവരെ വളരെ നമ്മൾ അവരെ എന്താ പറയാ, നമ്മൾ ഒരു അവഗണിച്ചുകൊണ്ട് അവജ്ഞയോടെ നമ്മൾ കൊടുക്കുമ്പോൾ അതും താമസിക ദാനമാണ്. കാരണം ചില വ്യക്തികൾ അർഹപ്പെട്ടിട്ടുണ്ടാവും, ആ ദാനത്തിന് അർഹത ഉണ്ടായിരിക്കും അവർക്ക്. പക്ഷെ എന്നാലും നമ്മൾ അവരെ അവഗണിച്ചുകൊണ്ട് അവജ്ഞയോടെ ആദരവ് കൂടാതെ നമ്മൾ അവർക്ക് ദാനം ചെയ്യും. അതുകൂടി താമസിക ദാനത്തില് പെടുന്നു. അപ്പൊ ഉചിതമല്ലാത്ത സ്ഥലത്ത്, ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, അനർഹമായ ആൾക്കാർക്ക്. അവിശുദ്ധമായ സ്ഥലം എന്ന് പറഞ്ഞാൽ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളിൽ അനർഹമായവർക്ക് നമ്മൾ ദാനം ചെയ്യുമ്പോൾ ആദരവ് കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്ന ദാനവും എന്താണ്? താമസിക ദാനമാണ്. അപ്പൊ ലഹരി പാനത്തിനോ ചൂതുകളിക്കോ വേണ്ടിയുള്ള ദാനം തമോ ഗുണ പ്രധാനമത്രേ. അപ്പൊ നമ്മൾ കൊടുക്കുന്ന പണം അവര് ലഹരി പദാർത്ഥങ്ങൾ കഴിക്കാനോ ഉപയോഗിക്കാനോ പിന്നെ ചൂതുകളിക്കോ ഉപയോഗിച്ചു കഴിഞ്ഞാല് ആ ദാനം തമോ ഗുണം. അതിവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഭഗവാൻ അങ്ങനെയുള്ള ദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് പ്രയോജനകരവുമല്ല. അത് കൊടുക്കുന്ന ആൾക്ക് യാതൊരു രീതിയിൽ പ്രയോജനം ഉണ്ടാക്കില്ല. നേരം മറിച്ച് നമുക്ക് അതിലൊരു പങ്കും ഉണ്ടാവും പാപത്തിന്റെ. ദാനം പാപകർമ്മത്തിന് എന്താ പറയാ പ്രേരകമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ദാനം എന്താണ്? പാപകർമ്മത്തിന് പ്രേരകമാണ്. അതായത് ഇപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ദാനം ചെയ്യുമ്പോൾ നമ്മൾ അതിനെ പ്രേരിപ്പിക്കുകയാണ്. ഇൻഡയറക്ട്ലി എന്താണ്? നമ്മളും കൂടി ആ പാപകർമ്മത്തിനെ പ്രേരിപ്പിക്കുകയാണ്. ദാനാർഹനായ ഒരാൾക്ക് അശ്രദ്ധമായി, ചിലർക്ക് ദാനത്തിന് അർഹത ഉണ്ട്, പക്ഷെ എന്നാൽ നമുക്ക് അവർക്ക് മര്യാദയ്ക്ക് കൊടുക്കൂല. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ അശ്രദ്ധമായി അവഗണനയോടെ, അതായത് അവരെ അവഗണിച്ചുകൊണ്ട് നൽകുന്ന ദാനം എന്താണ്? അത്ര തന്നെ താമസമാണ്. ഇനിയിപ്പോ ഓം തത് സത് എന്നുള്ള കാര്യങ്ങളെ മനസ്സിലാക്കാം. ഓം തത്സത് ഇതി നിർദ്ദേശോ ബ്രഹ്മണസ്ത്രിവിധ സ്മൃതഃ ബ്രാഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണന്മാര് പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടിരുന്നു. അപ്പൊ പണ്ട് കാലത്തൊക്കെ ബ്രാഹ്മണന്മാര് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാൻ അപ്പൊ ഈ നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞാലാണ് ഭഗവാനാണ്. അതായത് പരമസത്യം നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞ പരമസത്യം, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ ദേവോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി എന്താണ് ഈ ബ്രാഹ്മണന്മാര് ഉപയോഗിച്ചിരുന്ന വാക്കാണ് ഓം തത് സത് എന്നുള്ളത്. അത് ഭഗവാനെ സൂചിപ്പിക്കുക, ആ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടായിരുന്നു ആ ഓം തത് സത് എന്ന് പറഞ്ഞിരുന്നത്. അത് സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ ഉണ്ട്. എന്താണ് ഈ 3 കാര്യങ്ങൾ? അതായത് ഭഗവാനെ സൂചിപ്പിക്കാനായിട്ട് ഈ ബ്രാഹ്മണന്മാര് ഉപയോഗിച്ചിരുന്ന വേദോച്ചാരണത്തിലും വേദമന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴും യജ്ഞാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഈ ഓം തത് സത് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഈ ഓം തത് സത് എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഓം തത് സത് എന്ന് പറയുമ്പോൾ അതാർക്കാണ്? ഭഗവാനാണ്, ശ്രീകൃഷ്ണനാണ്. അപ്പൊ ഇതാണ് പറയുന്നത് ഇതില്. ഏത് കർമ്മവും ഓം തത് സത്, അതായത് പരമപുരുഷന് വേണ്ടിയാവണം ചെയ്യേണ്ടത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും എന്താണ്? ഓം തത് സത് എന്ന് പറയുമ്പോൾ അതെന്താണ്? അത് ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിതമായി എന്ന് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നു. യജ്ഞം, ദാനം, തപസ് എന്നിവ ഈ 3 വാക്കുകളോട് അനുഷ്ഠിക്കുന്ന ആരാണോ ഈ യജ്ഞം ചെയ്യുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ ദാനം ചെയ്യുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ തപശ്ചര്യ അനുഷ്ഠിക്കുമ്പോഴും ഈ 3 വാക്ക്, അതായത് ഓം തത് സത് എന്നുള്ള ആ വാക്കുകളോടെയാണ് അനുഷ്ഠിക്കുന്നതെങ്കിൽ
കൃഷ്ണാവബോധസ്ഥിതനാണെങ്കിൽ ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ ആ അനുഷ്ഠാനമാണ് ഈ കൃഷ്ണാവബോധം. അപ്പൊ അതാണ് ഈ കൃഷ്ണാവബോധം എന്നുള്ളതാണ് ഈ ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ ഒരു അനുഷ്ഠാനമാണ് ഈ കൃഷ്ണാവബോധം. ആരാണോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് അവർ തീർച്ചയായിട്ടും ഈ ഒരു അവർക്ക് അറിയായിരിക്കും എന്ത് ചെയ്യുമ്പോഴും, അവർ ഒരു യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും പിന്നെ തപശ്ചര്യ അനുഷ്ഠിക്കുമ്പോഴും അവർക്ക് നല്ലതുപോലെ ബോധ്യമുണ്ട്. അതായത് ഞാൻ ചെയ്യുന്ന സകല പ്രവൃത്തികളുടെയും കർമ്മങ്ങളുടെയും ആ ഭോക്താവ് അല്ലെങ്കിൽ യജ്ഞദേവത ആരാണ്? ഭഗവാനാണ്. നമുക്കറിയാം, ഭഗവാൻ പറഞ്ഞിട്ടില്ലേ, അർജുനൻ 8-ാമത്തെ അധ്യായത്തിൽ ചോദിച്ചു, അതിയജ്ഞം എന്ന് പറഞ്ഞാൽ ആരാണ്? അത് എങ്ങനെയാണ് കുടികൊള്ളുന്നത്? അപ്പൊ അതിയജ്ഞം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അതെങ്ങനെ കുടികൊള്ളുന്നു? പരമാത്മാ രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്നു. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളിൽ എങ്ങനെ ചെയ്യണം? യജ്ഞദേവതയ്ക്ക് വേണ്ടിയിട്ട്, അവന്റെ സന്തുഷ്ടിക്ക് വേണ്ടിയിട്ട്, സംതൃപ്തിക്ക് വേണ്ടിയിട്ട്. ആരാണ്? ഭഗവാൻ പറയുന്നുണ്ട്. അല്ലെങ്കിൽ എന്താണ്? യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മ ബന്ധന. ഭഗവാൻ എപ്പോഴും പറയുന്നുണ്ട്, നീ ചെയ്യുന്ന യജ്ഞങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യേ, അല്ലെങ്കിൽ അത് നിന്നെ ഇവിടെ കർമ്മബന്ധനത്തിൽ ആക്കും. അതുകൊണ്ടാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞത്, യുദ്ധം ചെയ്യുമ്പോൾ അതൊരു യജ്ഞമായിട്ട് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി നീ ആ യുദ്ധം ചെയ്യുമ്പോൾ അത് അർജുനനെ ബന്ധിപ്പിക്കുന്നില്ല. അർജുനൻ പറഞ്ഞില്ലേ, പാപം കിട്ടും, എനിക്ക് ഇതിന്റെ ഫലം പാപമായിരിക്കും ഇവരെ കൊന്നാലെന്നൊക്കെ. അപ്പോ ഭഗവാൻ പറഞ്ഞതാ, നീ എന്നെ ഓർത്ത് അത് യജ്ഞം എന്ന നിലയ്ക്ക്, ആ ഒരു യുദ്ധം യജ്ഞം എന്ന നിലയ്ക്ക് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞ, യജ്ഞദേവതയായ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞ് ചെയ്യുമ്പോൾ അതില് കർമ്മബന്ധനമില്ല. അതുകൊണ്ടാണ് തസ്മാത് സർവേഷു കാലേഷു, എപ്പോഴും എന്നെ സ്മരിച്ചുകൊണ്ട് അത് ചെയ്യണം. അത് മനുഷ്യനെ സ്വഭവനമായ, അതായത് മനുഷ്യൻ എന്ത് ചെയ്യും? സ്വഭവനമായ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നു. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കും. എന്താണ് അത്? സ്വഭവനമായ ഭഗവത് ധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് നമ്മളെ തിരിച്ചെത്തിക്കുന്നു. അപ്പൊ ആധ്യാത്മികമായ ഈ വഴിക്കുള്ള പ്രവർത്തനം ശക്തിക്ഷയത്തിന് കാരണമാകുന്നില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ, ആധ്യാത്മിക പ്രവർത്തനങ്ങൾ ഈ വഴിക്ക് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? അത് ശക്തിക്ഷയത്തിന് കാരണമാകുന്നില്ല. അപ്പൊ അത് നമുക്ക് ശക്തിയുടെ വർധനത്തിന് കാരണമാകുമല്ലാതെ ക്ഷയത്തിന് കാരണമാകുന്നില്ല. ക്ഷയം എന്ന് പറഞ്ഞാൽ ക്ഷീണിക്കുക, ശക്തി ക്ഷീണിക്കുക, അത് ചെയ്യില്ല. സ്വഭവനം, ഇപ്പൊ നമുക്ക് പുറത്ത് എവിടെ പോയി വന്നാലും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം അല്ലെ, അതേപോലെ തന്നെ നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്ത് എത്തിക്കഴിഞ്ഞു, നമ്മളിപ്പോ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്ത ഇത് നമ്മുടേതല്ല, ഈ ഭൗതിക പ്രപഞ്ചത്തിലല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മളിവിടെ വന്നു കഴിഞ്ഞു. പക്ഷെ ഇവിടെ നിന്ന് തിരിച്ച് നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം. അവിടെ എത്തണമെങ്കിൽ ആ സ്വഭാവന അതാണ്. നമ്മുടെ സ്വന്തം വീട് ഭഗവാന്റെ അവിടെയാണ്. അപ്പൊ അവിടെയാണ് സ്വന്തം വീട് നമ്മുടെ. ഇവിടെ നമ്മൾ വാടകക്കാരായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? ഭഗവാന് വേണ്ടി, യജ്ഞദേവതയ്ക്ക് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ 3 ഗുണങ്ങളിൽ നിന്ന്, നമ്മുടെ കർമ്മത്തിന്റെ ആ ഗുണദോഷങ്ങളിൽ നിന്ന് നമ്മൾ വിമുക്തരായി ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ ജനന മരണത്തിന്റെ ചക്രത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്താ പറയുന്നത്, ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ ഒരു അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം. അതാണ് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ, ഭഗവാന്റെ ആ സ്വഭവനമായ നമ്മുടെയൊക്കെ ആ ധാമത്തിലേക്ക് നമുക്ക് എത്താനുള്ള വഴിയൊരുക്കും. തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാന തപക്രിയാഃ പ്രവർത്തന്തെ വിധാനോക്ത സതത ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദികനായ വൈദിക നിയന്ത്രണം അനുസരിച്ച്, അതുകൊണ്ട് എന്താണ് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കുകളോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഭഗവാൻ 8-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ, രസോഹം അപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദക്കെ പൗരുഷ ഋഷു. അതായത് ഞാൻ എന്താണ്, ഭഗവാൻ പറയുന്നുണ്ട്, സൂര്യചന്ദ്രന്മാരിലെ വെളിച്ചമാണെങ്കിൽ ഞാൻ ഓം എന്നുള്ള ആ പ്രണവ മന്ത്രം ഞാനാണ്. സർവവേദേഷു, അപ്പോ എല്ലാ വേദോക്തികൾ, നമ്മൾ എന്ത് വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോഴും അവിടെ എന്തുണ്ട്? ഓം ഉണ്ട്. അപ്പൊ ഓം ആരാണ്? ഭഗവാനാകുന്നു. അത് ഭഗവാനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഓം. അത് അഭൗതികമായ ശബ്ദമാണ് ഏത്? ഓം എന്നുള്ളത്. അപ്പൊ എന്താ പറയുന്നത്? വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകളൊക്കെ ഈ 3, കാരണം ഭഗവാൻ പറയുന്നുണ്ട്, ഒരിക്കലും നമ്മള് ഒരു ഗൃഹസ്ഥ ജീവിതത്തിൽ ഇരിക്കുമ്പോഴും നമ്മൾ എന്താണ്, യജ്ഞ ദാന തപസ് 3 നിർത്താൻ പാടില്ല. ഇതൊക്കെ അനുഷ്ഠിക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, ഇതൊക്കെ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ്. ഏത്? യജ്ഞ ദാന തപസ്. അപ്പൊ ഇതൊക്കെ അനുഷ്ഠിക്കുന്ന സമയത്ത് അതീന്ദ്രിയവാദികൾ അവരെന്ത് ചെയ്തിരുന്നു? പരമപുരുഷനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ഇവിടെ പറയാണ്.
അടുത്ത് അപ്പൊ ഓം തത് വിഷ്ണോഹോ പരമം പദം, ഇത് ഋഗ്വേദത്തിൽ വരുന്ന ശ്ലോകത്തിലാണ് പറയുന്നത്. വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. എന്താണ്? വിഷ്ണുവിന്റെ പാദകമലം, ദ ലോട്ടസ് ഫീറ്റ് എന്ന് പറയില്ലേ, ഭഗവാന്റെ ആ പാദകമലം അതെന്താണ്? പരമഭക്തിയുടെ വേദിയാണ്. നമ്മളെല്ലാം ആശ്രയിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ഭഗവാന്റെ ആ വിഷ്ണുവിന്റെ പാദകമലത്തെയാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരിപൂർണത നേടും. എന്താണ്? ഭഗവാന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും എന്താണ് അവിടെ? പരിപൂർണത ഉണ്ടായിരിക്കും. പരിപൂർണത ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് പറയുന്നത്, ഈ ചൈതന്യ ചരിതാമൃത എന്ന പുസ്തകത്തിൽ ഒരു ശ്ലോകം ഉണ്ട്. അതിലെന്താ പറയുന്നത്? ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച താരേ ബലി കാമ കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമനാമ. അതായത് നമ്മുടെ ആത്മേന്ദ്രിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ പേര് കാമം. പക്ഷേ കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമനാമ, കൃഷ്ണേന്ദ്രിയ, കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ധരേ പ്രേമനാമ, അതിന് പ്രേമ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു. അപ്പൊ കാമം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നത്, പ്രേമം എന്ന് പറയുന്നത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ. അവിടെ എന്താ പറയാ, സ്വാർത്ഥമായ ചിന്താഗതി ഇല്ല, ഫലാപേക്ഷം ഇല്ല അവിടെ, ഭഗവാന്റെ സന്തോഷത്തിന്. കാരണം എന്താണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് നമ്മൾ എന്തുകൊണ്ട് പറയുന്നു? ഭഗവാൻ ഋഷികേശനാണ്. കാരണം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ ഋഷികേശ എന്ന് വിളിക്കും. അപ്പൊ ആ ഋഷികേശന്റെ ആ സേവൻ മുഖേഹി ജിഹ്വാദം, അതായത് നമ്മുടെ ഈ ഭൗതികമായിട്ട് കിട്ടിയിട്ടുള്ള എന്തും ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്തിലേക്ക് ഇടണം? നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തണം. അതാണ് ഋഷികേശ സേവനം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ആ സേവനയിൽ നമ്മൾ ഏർപ്പെടുത്തണം. അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യമായിരിക്കണം. അപ്പൊ അതാണ് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരിപൂർണത നേടും. കാരണം ഭഗവാൻ അതിയജ്ഞനാണ്. തദിത്യാനഭിസന്ധായ ഫലം യജ്ഞ തപക്രിയാഃ ദാനക്രിയാശ്ച വിവിധാഃ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാള് പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള ആ മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശ്യം. അപ്പൊ ഈ അതീന്ദ്രിയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാല്, നമുക്ക് ഈ ഭൗതിക ഗുണങ്ങളിൽ നിന്ന് മുക്തി വേണം. ഈ 3 ഗുണങ്ങൾ അത് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കും. ഇതിൽ നിന്ന് നമുക്ക് മുക്തി വേണമെങ്കിൽ നമ്മൾ ഈ ഓം തത് സത് എന്നുള്ള ആ വാക്കുകൾ, അതീന്ദ്രിയമായിട്ടുള്ള ആ വാക്കുകൾ നമ്മൾ ഭഗവാൻ സൂചിപ്പിക്കുന്നതാണ്. അത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ എല്ലാം യജ്ഞമായാലും തപസ്സായാലും ദാനമായാലും നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഫലോദ്ദേശം കൂടാതെ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരിക്കാൻ പാടില്ല. നമുക്കത് ഒരു തരത്തിലും വരാൻ പാടില്ല. അതായത് ഞാൻ ജോലി എടുത്തു, ഞാൻ പണം സമ്പാദിച്ചു, ഇപ്പൊ ഇനി ഒരു ദാനം ചെയ്യുമ്പോഴും അത് ഞാൻ സമ്പാദിച്ച പണത്തിലാണ് ഞാൻ ദാനം ചെയ്യുന്നത് എന്നുള്ള തോന്നൽ വരരുത് നമുക്ക്. പക്ഷെ നമ്മൾ ദാനം ചെയ്യുമ്പോൾ ഒരിക്കലും ചിന്തിക്കരുത്, നമ്മൾ ഭഗവാൻ തന്നു, അതിനെ നമ്മൾ തിരിച്ച് ഭഗവാന്റെ സേവനയിൽ ഏർപ്പെടുത്താണ്, അത്രമാത്രം. അല്ലാതെ നമുക്കൊരു യോഗ്യത പോലും ഇല്ല. ഭഗവാനെ നമ്മൾ കൊടുക്കാൻ എന്താ അങ്ങോട്ട് കഴിയുക? കാരണം എല്ലാം ഉള്ള ഒരു ഭഗവാനാണ്, ആത്മാരാമനാണ്. എന്നും ആത്മയിൽ സംതൃപ്തനാണ് ഭഗവാൻ. ഭഗവാൻ ഒന്നിന്റെയും ആവശ്യമില്ല, ഒരു കാര്യവും ചെയ്യാനില്ല ഭഗവാൻ ഈ ലോകത്ത്. 3 ലോകങ്ങളിലും ഒരു കാര്യം ചെയ്യാനില്ല ഭഗവാൻ, ഒന്നും തന്നെ ആവശ്യവുമില്ല. പക്ഷെ എങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കും. കാരണം എന്താണ്? ആ സ്നേഹത്തോടെ ഭക്തിയോടെ നമ്മൾ കൊടുക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കും. അതാണ് പറയുന്നത്. അപ്പൊ ഫലോദ്ദേശം കൂടാതെ ആ തത്ത് എന്നൊക്കെ നമ്മൾ ഉച്ചരിച്ചുകൊണ്ട് ഈ ദാന യജ്ഞ തപസ്സൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? അത് ആ ഭൗതികതയിൽ നിന്ന് നമുക്ക് മുക്തിക്കൊരു അവസരം നൽകാണ്. സദ്ഭാവേ സാധുഭാവേ ച തദിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദഃ പാർത്ഥ യുജ്യത്തെ യജ്ഞേ തപസി ദാനേ ച സ്ഥിതിഃ സദിതി യോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യേവാഭിധീയത്തെ. ഇവിടെ എന്താ പറയുക? നിരപേക്ഷ തത്വമാണ്. നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞാൽ ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്, പരമസത്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ നമ്മൾ ഭക്തിപൂർവം, ഭക്തി പുരസ്സരം എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എന്ത് യജ്ഞങ്ങൾ ചെയ്യുമ്പോഴും അതിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ലക്ഷ്യം ഭഗവാനായിരിക്കണം. അപ്പൊ സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അസത്ത് എന്ന് പറയുമ്പോൾ ശാശ്വതമായതാണ്. സത്ത് എന്ന് പറയുമ്പോൾ ശാശ്വതമായത്. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെ സത് എന്ന് പറയും. ഇപ്പൊ ആരാണോ
ഭഗവാനെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് കർമ്മങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവനെ നമ്മൾ സത്ത് എന്ന് പറയും. അങ്ങനെ ചെയ്യാത്ത ആൾക്കാരെ നമ്മൾ അസത്ത് എന്ന് പറയും. ഭഗവാന്റെ കാര്യത്തിൽ വിശ്വാസമില്ലാതെ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാതെ നമ്മൾ അസത്ത് എന്ന് പറയും. പക്ഷെ ഭഗവാന് വേണ്ടി വിശ്വാസം സമർപ്പിച്ച് എല്ലാം ഭഗവാനെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യുന്നത് സത്ത് എന്ന് പറയും. കുന്തിപുത്ര നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ ഈ യജ്ഞദാന തപസ്സൊക്കെ ഭഗവത് പ്രസാദത്തിന് വേണ്ടി, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം ചെയ്യപ്പെടുന്നതാണ്. അതാണ് ഇതൊക്കെയെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്. അതായത് നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള. അപ്പൊ സത്ത് എന്ന് പറയുമ്പോൾ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് ആ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഭഗവാനെ ഒരു ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ ചെയ്യുന്ന അനുഷ്ഠിക്കുന്ന യജ്ഞദാന തപസ്സുകളെല്ലാം അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ എന്താണ് സത്ത് എന്ന് പറയും. അതല്ലാത്തവരെ നമ്മൾ അസത്ത് എന്ന് വിളിക്കും. അപ്പൊ സദ്ഭാവേ സാധുഭാവേ എന്നിവിടെ പറയുന്നുണ്ട്. സദ്ഭാവേ സാധുഭാവേ എന്നീ വാക്കുകൾ ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. അപ്പൊ ആധ്യാത്മിക അവസ്ഥയെ കുറിച്ചാണ് ഇത് സദ്ഭാവേ സാധുഭാവേ എന്ന് പറയുന്നത്. എന്താണ്? ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. കൃഷ്ണാവബോധപൂർവകമായ കർമ്മം സാത്വികവും അത്തരം കർമ്മങ്ങളെ പറ്റി തികച്ചും ബോധമുള്ളവൻ സാധുവും അത്രേ. അപ്പൊ എന്താണ്? കൃഷ്ണാവബോധ പൂർവകമായ കർമ്മങ്ങൾ എന്താണ്? സാത്വികവും. കൃഷ്ണാവബോധത്തിൽ എന്ത് പ്രവർത്തിക്കുമ്പോഴും അത് സാത്വികമാണ്. അത്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ എന്താണ്? സാധുവാണ്. അപ്പൊ ആ കർമ്മങ്ങൾ സാത്വികമാണ്, അനുഷ്ഠിക്കുന്ന ആള് സാധുവാണ്. അപ്പൊ അതുകൊണ്ടാണ് സദ്ഭാവേ സാധുഭാവേ എന്ന് പറയുന്നത്. വാക്കുകൾ എന്താണ്? ആധ്യാത്മിക അവസ്ഥയെ കുറിച്ച് പറയുന്നതാണ്. കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുന്നവൻ കർമ്മങ്ങളെല്ലാം എന്താ പറയാ സാത്വികം, ചെയ്യുന്ന ആള് സാധു. അതാണ് മനസ്സിലാക്കേണ്ടത്. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷന് വേണ്ടിയുള്ള ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ തദർത്ഥീയം എന്ന വാക്കിൽ നിർവചിക്കപ്പെടുന്നു. അപ്പോ നമ്മൾ ക്ഷേത്രങ്ങളില് ഭഗവാന് വേണ്ടി എന്താ പറയാ നിവേദ്യം സമർപ്പിക്കാൻ വേണ്ടി പാകം ചെയ്യുന്നത് മുതൽ കൊണ്ട് പിന്നെ ഭഗവത് ചരിത്രങ്ങളെല്ലാം കീർത്തിക്കുന്നത് എല്ലാം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും എന്താണ്? അത് തദർത്ഥീയം ഭഗവാന് വേണ്ടിയിട്ടാണ്. ആ നിരപേക്ഷ തത്വമായ ആ പരമസത്യമായ കൃഷ്ണ ഭഗവാന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തദർത്ഥീയം എന്ന വാക്കിൽ നിർവചിച്ചിട്ടുണ്ട്. സർവകർമ്മങ്ങളുടെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും, അപ്പൊ എല്ലാ സർവകർമ്മങ്ങളെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിലും അതിലൊരു പരിപൂർണത വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓം തത് സത് എന്നീ മഹത്തായ വാക്കുകൾ മന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഈ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഓം തത് സത് എന്ന് പറഞ്ഞാല് ആ കർമ്മം എല്ലാം ആർക്ക് പോകുന്നു? ഭഗവാനാണ്. അപ്പൊ കർമ്മം സാത്വികമാകുന്നു, കർമ്മം ചെയ്യുന്ന ആള് സാധു ആണ്. അപ്പൊ എന്താണ്? ഇതൊക്കെ ഭഗവാനാണ് പോകുന്നത്. അപ്പോ സർവകർമ്മങ്ങളുടെ പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ പല വിധത്തിലും എന്ത് ചെയ്യും? ഓം സത് തത് എന്നീ മഹത്തായ വാക്കുകൾ മന്ത്രിക്കപ്പെടുന്നത്. അശ്രദ്ധയാ ഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസിദിത്യുച്യതേ പാർത്ഥ നച തത് പ്രേത്യ നോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും എന്നത് എന്താണ്? അസത്ത് എന്ന് അറിയപ്പെടുന്നു. അപ്പൊ അസത്ത് പറഞ്ഞ എന്താണ്? ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞം, പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞമാവട്ടെ ദാനമാവട്ടെ തപസ്സാകട്ടെ അസത്ത് എന്ന് അറിയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഞാൻ കുറെ യജ്ഞം ചെയ്യുന്നു, കുറെ ദാനം ചെയ്യുന്നു, കുറെ എന്താ പറയാ തപസ് അനുഷ്ഠിക്കുന്നു. പക്ഷെ അതെല്ലാം ഈ ലോകത്താവട്ടെ ഇനിയിപ്പോ പരലോകത്തിൽ, അതായത് ഭഗവാന്റെ ലോകത്തിൽ, ഏത് ലോകത്തിലായാലും നമ്മൾ എവിടെ ചെന്നാലും അതൊക്കെ എന്താണ്? നിഷ്പ്രയോജനങ്ങളാണ് ഭഗവാൻ പറയുന്നു. കാരണം അവിടെ എന്താണ്? പൂർണ്ണ വിശ്വാസമില്ല. ആരിലില്ല? പരമപുരുഷനിൽ നമുക്ക് പൂർണ്ണ വിശ്വാസമില്ല. പിന്നെ എന്താണ്? ചെയ്യപ്പെടുന്ന യജ്ഞങ്ങളൊക്കെ നമുക്ക് എന്താണ്? അവിടെ അസത്തായി തീരാണ്. സത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടെയാണ് നമ്മൾ ഈ യജ്ഞം ദാനം തപസ് എന്നൊക്കെ നമ്മൾ ചെയ്യുന്നത്. അത് സത്തായി. പക്ഷെ ആ പൂർണ്ണ വിശ്വാസമില്ലെങ്കിൽ അതൊക്കെ ആ മൂന്ന് കാര്യങ്ങൾ എന്തായി? അസത്തായി. അപ്പൊ ഇഹലോകത്തിലും പരലോകത്തിലും അതൊക്കെ നിഷ്പ്രയോജനങ്ങളാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. കഴിഞ്ഞു.
തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നന്നാണ് സാത്വിക ഗുണം. അപ്പൊ നമുക്ക് നന്നായിട്ട് അറിയാം, തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും മെച്ചപ്പെട്ട ഗുണമാണ് സാത്വിക ഗുണം. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുന്നവനാകട്ടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ആരാണോ ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് എന്താ പറയാ കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത്, അദ്ദേഹം എന്താണ് ഡയറക്റ്റ് ഏതാണ് ഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ ആരാണോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് അദ്ദേഹം ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ക്രമേണ ഉത്കർഷം പ്രാപിക്കുന്ന ആ പ്രക്രിയയുണ്ടെങ്കിൽ കൂടി എന്താ പറയുക ശുദ്ധ ഭക്തന്മാർക്കുള്ള ഉള്ള സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗമാണ് ഉത്തമം. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഗുണാതീതരായെങ്കിലും നമുക്ക് ചിലപ്പോൾ വീഴ്ചകളൊക്കെ വരാം. പക്ഷെ എന്തിരുന്നാലും നമ്മുടെ ചിലപ്പോൾ ആഗ്രഹങ്ങളോ അങ്ങനെയുള്ള ആ ഉത്കർഷമൊക്കെ നമുക്ക് എന്തിരുന്നാലും പക്ഷേ നമുക്ക് എന്താണ് ശുദ്ധ ഭക്തന്മാരുടെ ഈ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഉള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ശുദ്ധ ഭക്തന്മാരോടുള്ള ആ സമ്പർക്കം ഉണ്ടായിരിക്കും. ആ നേരിട്ടുള്ള ആ സമ്പർക്കം കിട്ടുമ്പോൾ നമുക്ക് എന്താണ് കൃഷ്ണാവബോധത്തിലെ എത്തിക്കുന്ന ആ കൃഷ്ണാവബോധത്തിന്റെ ആ പരമോന്നതിക്ക് നമുക്ക് എത്തിക്കാനുള്ള ആ ഒരു അവസരമാണ് ഇത് കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു ഉത്തമ മാർഗം എന്താണ് കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ എന്താണ് നമ്മൾ ത്രിഗുണങ്ങൾക്ക് അതീതരാണ്. കാരണം ഇവിടെ സത്വഗുണവും ഇല്ല, രജോ ഗുണവും ഇല്ല, തമോ ഗുണവും. കാരണം നമ്മൾ ചെയ്യുമ്പോൾ ഒന്നിനും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, കർത്തൃത്വ ബോധമുണ്ടായിരിക്കില്ല, ഫലം അപേക്ഷിക്കുന്നില്ല. ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാനെ സർവയജ്ഞാധിപനാക്കിക്കൊണ്ട് നമ്മൾ എല്ലാതും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ഭഗവാൻ പ്രസാദിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. അതിൽ ഗുണങ്ങളാവട്ടെ ദോഷങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് കൃഷ്ണാവബോധത്തിൽ എത്തുന്നവൻ എന്താണ് ത്രിഗുണങ്ങൾക്ക് അതീതനായിരിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। शिल प्रभुपाद की जय। शिल गुरुदेव की जय। हरे कृष्ण. ചോദ്യങ്ങൾ 4 ചോദ്യങ്ങൾ ഉണ്ടാവില്ലേ ഇന്ന്? ഹരേ കൃഷ്ണ. വായിക്കൂ. നാലാമത്തെ കഴിഞ്ഞോ? നാലാമത്തെ കഴിഞ്ഞില്ലേ ഇന്നലെ? വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ്. തപസ്. ഇപ്പൊ നമ്മൾ സംസാരിച്ച തപസ്സിനെ കുറിച്ച്. എങ്ങനെയായിരിക്കും തപസ്? വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ് എങ്ങനെ ഉണ്ടായിരിക്കും? പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ, ഉന്നതരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ്സെന്ന് പറയുന്നു. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കുന്നതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവും വാഗ്മയ തപസ്. വാഗ്മയ തപസ്സിലെ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി മാനസികമായ തപസ്സാണ്. പക്ഷെ ഇവിടെ 3 ഗുണങ്ങളിലെ തപസ്സാണ് ചോദിക്കുന്നത്. സാത്വിക തപസ് എന്താ, പിന്നെന്താണ് രാജസിക തപസ് എന്താണ്, തമോ ഗുണത്തിലെ തപസ്. ശാരീരിക തപസ്, മാനസികമായ തപസ്, വാങ്മയ തപസ് എന്നിവ 3 തപസ്സിനെ കുറിച്ച് വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമകൃഷ്ണന്റെ വേണ്ടി മാത്രം അത് സാത്വിക തപസ്. ഇനി രാജസിക തപസ് എങ്ങനെയായിരിക്കും? ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കാണിക്കാനോ വേണ്ടി ചെയ്യുന്ന രാജസിക തപസ്. ഇനി താമസിക തപസ് എങ്ങനെയായിരിക്കും? മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഇത് താമസിക. ഇതാണ് ചോദിച്ചത്. ഗുണത്തിൽ എന്ന് പറയുമ്പോൾ നമ്മളിത് 3 രീതിയിലുള്ള തപസ് ഏതാന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തിന്റെയും മനസ്സിന്റെയും മറ്റേ വാക്കിന്റെയും. പക്ഷെ 3 ഗുണത്തിൽ പറയുമ്പോൾ ഈ ഗുണങ്ങൾ പറയണം. സത്വ, രജോ, തമോ. ഓക്കെ. അടുത്തത് ദാനം. 3 രീതിയിലുള്ള ദാനം. എങ്ങനെ? സാത്വിക ദാനം എങ്ങനെയായിരിക്കും? കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ചും വേണ്ടുന്ന കാലത്തും അർഹിക്കുന്ന വ്യക്തിക്കും ചെയ്യപ്പെടുന്ന ദാനം സാത്വിക ദാനം. രാജസിക ദാനം ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകുന്ന ദാനം രാജസിക ദാനം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതാണ് താമസിക ദാനം. ഓക്കെ. 3 ദാനം, 3 രീതിയിലുള്ള ദാനം.
ഉം. എന്തിനെ സൂചിപ്പിക്കുന്നു അതാണല്ലേ ചോദ്യം? ഉം. ഓം തത്സത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? പരമസത്യത്തെ, നിരപേക്ഷ തത്വത്തെ അല്ലെങ്കിൽ പരമസത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓം തത്സത് എന്ന് പറയുമ്പോൾ നിരപേക്ഷ തത്വത്തെ അല്ലെങ്കിൽ പരമസത്യത്തെ അതാണ് സൂചിപ്പിക്കുന്നത്. ഉം. ഉം. അടുത്ത ചോദ്യം. സദ്ഭാവേ സാധുഭാവേ എന്നീ വാക്കുകൾ ഇതിനെ ആധ്യാത്മികാവസ്ഥയെ തദ്ഭാവേ സാധുഭാവേ എന്ന് പറയുന്നു. കൃഷ്ണാവബോധപൂർവകമെന്ന കർമ്മങ്ങൾ സാത്വികവും അത്തരം കർമ്മങ്ങളെ അത്ര വേണോ മാതാജി? അത് തന്നെ സദ്ഭാവേ സാധുഭാവേ എന്ന് പറയുമ്പോൾ ആധ്യാത്മിക അവസ്ഥയെ കുറിച്ചാണ് പറയുന്നത്. അതെന്താണ്? കൃഷ്ണാവബോധപൂർവകമായ കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും? സാത്വികമായിരിക്കും. അത് അനുഷ്ഠിക്കുന്ന ആൾ എന്തായിരിക്കും? സാധുവായിരിക്കും. ഇതാണ് സദ്ഭാവേ സാധുഭാവേ. അപ്പൊ കർമ്മങ്ങള് എന്താണ്? സത്വഗുണത്തിൽ സാത്വികമായിരിക്കും. ആ ചെയ്യുന്ന ആൾ എന്താണ്? സാധുവായിരിക്കും. അപ്പൊ ആധ്യാത്മിക അവസ്ഥയാണ് ഇത് പറയുന്നത്. ആധ്യാത്മിക അവസ്ഥയെ സദ്ഭാവേ സാധുഭാവേ. അടുത്തത് തദർത്ഥീയം എന്ന വാക്കിൽ നിർവചിക്കപ്പെട്ടത് അതെനിക്ക് മനസ്സിലാക്കി. ഏതാ മാതാജി? തദർത്ഥീയം എന്ന വാക്കിൽ നിർവചിക്കപ്പെട്ടിരിക്കുന്ന എന്തെല്ലാം? അതായത് ഇപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുമ്പോൾ അത് ആ പാകം ചെയ്യുന്നത് തൊട്ട് ഭഗവത് ചരിത്രങ്ങളൊക്കെ കീർത്തിക്കുന്നതും എല്ലാം ആർക്ക് വേണം? ഭഗവാൻ വേണ്ടിട്ടല്ലേ? തദർത്ഥീയം അതാണ് ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുന്നതും തൊട്ട് പരമപുരുഷന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും അതാണ് തദർത്ഥീയം. തതെന്ന് പറഞ്ഞാൽ ആ ഭഗവാന് വേണ്ടി, അർത്ഥീയം അവനെ ഉദ്ദേശിച്ചുകൊണ്ട്. അതായത് നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുന്ന എന്താ പറയുക നിവേദ്യം പാകം ചെയ്യുന്നത് തൊട്ട് ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നതും എല്ലാം ഭഗവാൻ എന്തും ഭഗവാൻ പരമപുരുഷന് വേണ്ടി ചെയ്യുന്നത് എന്തും ഏത് പ്രവൃത്തിയും തദർത്ഥീയം എന്ന് അറിയപ്പെടുന്നു. മനസ്സിലായോ? ഓക്കെ. അടുത്തത് കഴിഞ്ഞോ? മാതാജി ഒന്നാമത്തെ ഒന്ന് പറഞ്ഞുതരുമോ? ഏതാ ഒന്നാമത്തെ? കാമിയുടെയും തലങ്ങൾ എനിക്ക് മനസ്സിലായി. ഒരു കാമി എന്ന് പറഞ്ഞ രജോ ഗുണത്തിൽ. കാമി എന്ന് പറയുമ്പോൾ രജോ ഗുണത്തിലാണ്. ഭക്തൻ ശുദ്ധ സത്വത്തില്. പിന്നെ ജ്ഞാനി എന്ന് പറയുമ്പോ സത്വഗുണത്തിൽ. കാമി എന്ന് പറയുമ്പോ രജോ ഗുണത്തിൽ, ജ്ഞാനി എന്ന് പറയുമ്പോ സത്വഗുണത്തിൽ, പിന്നെ ഭക്തൻ എന്ന് പറയുമ്പോ ശുദ്ധ സത്വത്തിലാണ് ചെയ്യുന്നത്, തലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായോ എല്ലാ ക്വസ്റ്റ്യൻസ് ഒക്കെ? ഹരേ കൃഷ്ണ.